ഹരേ കൃഷ്ണ. ലൈവ് വന്നല്ലോ മാധവജി അല്ലേ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ വന്നു മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത് ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ. മൂകം കരോതി വാചാലം വങ്കം ലംഘയതി ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം പരമാനന്ദമാധവം. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീവിശാഖാന്വിതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പരേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനീശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യൈവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീനടേജയ പതാക സ്വാമിന്യരെ നാമിനെ നമാചാര്യപാദായ നിരായ കൃപപ്രദായിനെ ഗൗരകഥാദാമദായ നഗരഗ്രാമതാരിനെ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ശ്രീ ശ്രീ രാധാഗോവിന്ദമന്ദിർ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭക്തി സദാചാർ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. നമ്മളിപ്പോ ടെമ്പിൾ എറ്റിക്കേറ്റ് ആചാരങ്ങൾ, ക്ഷേത്ര ആചാരങ്ങളില് 6ാമത്തെ ഭാഗത്തില് എത്തിയിരിക്കുകയാണ്. നമ്മൾ ഒത്തിരി കാര്യങ്ങൾ മനസ്സിലാക്കേണ്ട ഒത്തിരി കാര്യങ്ങൾ ഇതിനകം പഠിച്ചു കഴിഞ്ഞു. ഇതില് കൂടുതലായിട്ട് നമ്മൾ ഭക്തരോട് എങ്ങനെ പെരുമാറണം, പല തലത്തിലുള്ള ഭക്തരുണ്ട് അല്ലേ. സീനിയർ ആയിട്ടുള്ള ഭക്തരുണ്ട്, ആചാര്യന്മാരുണ്ട്, സീനിയർ ആയിട്ടുള്ള മറ്റ് ഭക്തന്മാരുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ സന്യാസിമാരുണ്ട് മറ്റ്. അതേപോലെ തന്നെ ദീക്ഷ എടുത്തവരുണ്ട്, ദീക്ഷ എടുക്കാത്ത സഹഭക്തന്മാരുണ്ട്. പിന്നെ സ്ത്രീകളോട് എങ്ങനെ പെരുമാറണം, നമ്മൾ ഒരു അതിഥിയായിട്ട് പോകുമ്പോൾ എങ്ങനെ പെരുമാറണം, വീട്ടില് പിന്നെ ഡിവോട്ടീസ് ഭക്തരും അതേപോലെ തന്നെ മുതിർന്ന ആചാര്യരും ഒക്കെ വരുമ്പോൾ നമ്മൾ അവരെ എങ്ങനെ സൽക്കരിക്കണം. അപ്പൊ അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ നമ്മൾ ശരിക്കും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്. ഇതൊന്നും അറിയാതെയാണ് നമ്മളിപ്പോ പെരുമാറിക്കൊണ്ടിരിക്കുന്നത് അല്ലേ. അപ്പൊ അത് പിന്നെ ഇതിലധികം വിശദീകരിക്കാനായിട്ടൊന്നുമില്ല, വളരെ വ്യക്തമായിട്ട് വിശദമായിട്ട് ഇതിൽ കൊടുത്തിരിക്കുകയാണ്. അപ്പൊ അതൊന്ന് ശ്രദ്ധിച്ചിരുന്നാൽ മതി. ഇതെല്ലാം നമ്മൾ അറിഞ്ഞിരിക്കേണ്ട, ഒരു വൈഷ്ണവൻ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്. അപ്പൊ സ്ത്രീകളടുത്തും പുരുഷന്മാരടുത്തും വൈഷ്ണവരും വൈഷ്ണവികളും ആയിട്ടുള്ള സ്ത്രീകളും പുരുഷന്മാരടുത്തും ഒക്കെ പെരുമാറേണ്ട കാര്യങ്ങളും
വീട്ടിലും പുറത്തും ഒക്കെ പെരുമാറേണ്ട കാര്യങ്ങളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഇവിടെ വിവിധ വിഭാഗങ്ങളിലുള്ള വ്യക്തികളുമായിട്ട് ഇടപെടുമ്പോൾ എങ്ങനെയാണെന്നാണ് ശ്രീല പ്രഭുപാദർ വളരെ വ്യക്തമായിട്ട് എല്ലാം പറഞ്ഞിട്ടുണ്ട്. കാരണം എന്താണ്, ഇദ്ദേഹം ഇത് ഒരു ആത്മീയ സ്ഥാപനമാണ് അല്ലേ. ഇസ്കോൺ എന്ന് പറയുന്നത്, അന്തർദേശീയ കൃഷ്ണാവബോധ സമിതി എന്ന് പറയുന്നത് ഒരു ആത്മീയ സംഘടനയാണ്. അപ്പൊ ആത്മീയ തലത്തിൽ നിൽക്കുമ്പോൾ നമ്മൾ ഭൗതിക തലത്തിൽ നിൽക്കുന്ന പോലെയല്ല പെരുമാറേണ്ടത് അല്ലെ. ഭൗതിക തലത്തിൽ നമ്മൾ പെരുമാറുമ്പോൾ കുറ്റങ്ങളും കുറവുകളും ഒക്കെ വന്നാലും നമുക്കത് ക്ഷമിക്കാം. അതേസമയം ആത്മീയ തലത്തിൽ നിൽക്കുന്നവർ കുറ്റങ്ങളും കുറവുകളൊന്നും വരാത്ത തരത്തിൽ വേണം പെരുമാറേണ്ടത്. അത് പലപ്പോഴും പാപമായിട്ട് വരും. നമ്മൾ അശ്രദ്ധ കൊണ്ട് നമ്മുടെ പെരുമാറ്റം നല്ലതായില്ലെങ്കിൽ അത് പാപഫലം കിട്ടുന്നതായിട്ട് വരും. അതുകൊണ്ട് പറയുകയാണ് ഇവിടെ അദ്ദേഹത്തിന്റെ ഇസ്കോൺ എന്ന് പറയുന്നത് ഭൗതികമാകാതിരിക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. നമുക്കറിയാം വളരെ ബുദ്ധിമുട്ടിയാണ് പ്രഭുപാദർ നമുക്കിങ്ങനെ ഒരു സംഘടന ഉണ്ടാക്കി തന്നത് അല്ലേ. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഭാഗ്യവാന്മാരാണ്, ഭാഗ്യവതികളുമാണ്. നമുക്കിതിൽ ചേരാനും ഭഗവാനെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാനും ഭക്തിയിലോട്ട് വരാനും ഉയരാനും ഒക്കെ നമുക്ക് സാധിക്കുന്നത് അത് കൊണ്ട് മാത്രമാണ് ശ്രീല പ്രഭുപാദർ എടുത്ത ഇതാണ് ത്യാഗത്തിന്റെ ഫലമായിട്ടാണ്. ശരിക്കും ത്യാഗമാണ് അല്ലെ. 69 വയസ്സിൽ പോവുക, അമേരിക്കയിലൊക്കെ പോവുക, 70 വയസ്സിൽ ഇസ്കോൺ സ്ഥാപിക്കുക എന്നൊക്കെ പറയുന്നത് നമ്മൾ സാധാരണക്കാർക്ക് പറ്റാത്ത ഒരു കാര്യമാണ്. അപ്പൊ അദ്ദേഹം ശരിക്കും ഭഗവാന്റെ ഒരു പ്രതിനിധി തന്നെയാണ്. അത്രയും ബുദ്ധിമുട്ടി അദ്ദേഹം സ്ഥാപിച്ച സംഘടനയെ നമ്മളായിട്ട് ഇല്ലാതാക്കാനായിട്ട് അല്ലെങ്കിൽ അതിൽ മാലിന്യം കലർത്താനായിട്ട് പാടില്ല. അതുകൊണ്ടാണ് അദ്ദേഹം എല്ലാത്തിനും വ്യക്തമായിട്ടുള്ള നിയമങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഊന്നി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് ഭൗതികമാകാതിരിക്കാൻ ഈ സംഘടന നാം ഓരോരുത്തരും ശ്രദ്ധിക്കണം, നമ്മൾ അതിലെ അംഗങ്ങളായതുകൊണ്ട് തന്നെ. അപ്പൊ ഇവിടെ എടുത്ത് പറയുന്നു, ഭാര്യാഭർത്തൃബന്ധത്തിലും എന്ത് വരാം, ഭൗതികത വരാം. നമ്മൾ പഠിച്ചിട്ടുണ്ട് ഭാര്യാഭർത്തൃബന്ധം എന്ന് പറയുന്നത് ഇതിനു വേണ്ടിയിട്ടുള്ളതാണ്. കൃഷ്ണാവബോധം ഉള്ള കുഞ്ഞുങ്ങളെ സൃഷ്ടിക്കാൻ അല്ലെ, അവർക്ക് ജന്മം നൽകാൻ വേണ്ടിയിട്ടുള്ളതാണ് ഭാര്യാഭർത്തൃബന്ധം തന്നെ. അല്ലാതെ അത് ലൈംഗിക ആസ്വാദനത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ബന്ധമായിട്ടല്ല പ്രഭുപാദർ അതിനെ നിർദ്ദേശിച്ചിരിക്കുന്നത്. വിഗ്രഹ ആരാധന നമ്മൾ പലതരത്തില് അല്ലെ, നമ്മൾ ഒരുപാട് കാമ്യകർമ്മങ്ങൾക്ക് വേണ്ടിയിട്ട് വിഗ്രഹ ആരാധന നടത്തും. നമ്മുടെ ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് നടത്തുന്ന വിഗ്രഹ ആരാധനയല്ല ശരിയായിട്ടുള്ള ആത്മീയ തലത്തിലുള്ള വിഗ്രഹ ആരാധന. അതുകൊണ്ട് നമ്മൾ എന്താണ്, ഭഗവാന് ഭക്തിയോടെ ആത്മാർത്ഥമായിട്ട് ഭഗവാനിൽ വിശ്വാസം അർപ്പിച്ച് വേണം നമ്മൾ വിഗ്രഹ ആരാധന നടത്തണം. നമ്മൾ ഭഗവത്ഗീതയിലും ഭാഗവതത്തിലും ഒക്കെ വളരെയധികം കേട്ടിട്ടുള്ളതാണ്, ഉദാഹരണ സഹിതം നമ്മൾ കേട്ടിട്ടുള്ള കാര്യമാണ്. അതേപോലെ തന്നെ പ്രസാദം, അതും നമ്മൾ എന്താണ്, ഭഗവാൻ എന്ത് കൊടുത്താലും അല്ലെ, ഒരു ഇലയോ പുഷ്പമോ ജലമോ അല്ലെ ഫ്രൂട്ടോ കൊടുത്താലും ഭഗവാൻ സ്വീകരിക്കും. പക്ഷെ അത് സ്നേഹത്തോടും ഭക്തിയോടും കൂടെ കൊടുക്കണം എന്നാണ് പറഞ്ഞത്. അതെന്നിട്ട് നമുക്ക് മഹാപ്രസാദമായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, പ്രസാദ സേവ എന്നാണ് പറയുന്നത്, ബഹുമാനിക്കൽ എന്നാണ്. പ്രസാദത്തെ നമ്മൾ ബഹുമാനിക്കണം. ഭഗവാന് കൊടുത്തിട്ട് നമ്മൾ തിരിച്ചെടുക്കുമ്പോൾ അത് മഹാപ്രസാദമാകുന്നു. ആ മഹാപ്രസാദത്തിന് നമ്മൾ എന്ത് ചെയ്യുന്നു, കഴിക്കുന്നത്, ബഹുമാനിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ അത് നമ്മൾ ചെയ്യുന്നത് അത്രയും. ഇപ്പൊ പ്രസാദം കഴിക്കുമ്പോൾ ചൊല്ലേണ്ട ശ്ലോകങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ചൊല്ലി പ്രസാദത്തെ നമ്മൾ ബഹുമാനിച്ച് വേണം കഴിക്കാനായിട്ട്. അപ്പൊ അത് ആവശ്യത്തിനെ കഴിക്കാവൂ. പ്രസാദമല്ലേ എന്ന് വെച്ചിട്ട് നമ്മൾ അധികമായിട്ട് കഴിക്കാൻ പാടില്ല എന്ന് നമ്മൾ ഉപദേശാമൃതത്തിലൊക്കെ പഠിച്ചിട്ടുണ്ട് അല്ലേ. അപ്പൊ പ്രസാദമാണെങ്കിൽ പോലും ആ ശരീരത്തിന് ആവശ്യം, നമ്മൾ ശരീരം എന്തിനു വേണ്ടിയിട്ടാണ്, ആഹാരം ശരീരം തന്നെ നമുക്ക് ഭഗവാന്റെ സേവ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. ആ ശരീരത്തിന് ഭഗവാന്റെ സേവ ചെയ്യുന്നതിന് വേണ്ടി നിലനിർത്താൻ വേണ്ടി മാത്രമാണ് നമ്മൾ പ്രസാദം കഴിക്കുന്നത്. അതല്ലാതെ ഇതാണ് കഴിക്കാൻ വേണ്ടി നമ്മൾ ജീവിക്കുകയല്ല, ജീവിക്കാൻ വേണ്ടി കഴിക്കുകയാണ്. ആ തരത്തിൽ വേണം നമ്മൾ പ്രസാദം കഴിക്കാൻ. ഇഷ്ടമുള്ള ഭക്ഷണം എന്ന തരത്തിൽ പ്രസാദം അമിതമായിട്ട് കഴിക്കാനായിട്ട് പാടില്ല. അത് നമ്മളെ എന്താണ്, രസിക അല്ലെ, നാവിനെ തൃപ്തിപ്പെടുത്താനായിട്ട്, വയറിനെ തൃപ്തിപ്പെടുത്താനായിട്ട്
ഒക്കെയുള്ള മനസ്സിൽ ഒരുപാട് ആഗ്രഹങ്ങൾ വരും. ഈ നല്ല ഭക്ഷണം എന്നൊക്കെയുള്ള. അപ്പൊ അതിനെയൊക്കെ തൃപ്തിപ്പെടുത്താനായിട്ടുള്ള ആഹാര രീതി ആയിരിക്കരുത് പ്രസാദം കഴിക്കുമ്പോഴും എന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ആ തരത്തിൽ ഏതാണ് വിഗ്രഹാരാധന, ഭാര്യ ഭർത്തൃബന്ധം, പ്രസാദം ഇതുപോലും എന്താകരുത്, ഭൗതികമാക്കി മാറ്റരുത്. എല്ലാം ആത്മീയമായിട്ട് തന്നെ നമ്മൾ കാണേണ്ടതുണ്ട് ഒരു ഭക്തൻ എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ധാരാളം സംഘടനകൾ നമുക്ക് കാണാൻ സാധിക്കും. എല്ലാത്തിനും ഒരു നമ്മൾ ഭൗതികതയിൽ നമ്മളിപ്പോ റെസിഡൻഷ്യൽ അസോസിയേഷൻ അല്ലെ, ഒരു കുറെ വീടുകൾ ചേരുമ്പോൾ ഒരു റെസിഡൻഷ്യൽ അസോസിയേഷൻ. അപ്പൊ അവിടെ താമസിക്കുന്ന ആ വീട്ടുകാരുടെ എല്ലാ കാര്യങ്ങൾ വളരെ ചിട്ടയോടും പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനൊക്കെയാണ് അസോസിയേഷൻ അവിടെ വരുന്നത്. അപ്പൊ നൂറായിരക്കണക്കിന് അസോസിയേഷൻസ് ഉണ്ട്, ഓർഗനൈസേഷൻസ് ഉണ്ട്. അപ്പൊ ഇവിടെ ഏതാണ് ആത്മീയതയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു അസോസിയേഷനാണ് ഏതാണ് നമ്മുടെ ഇസ്കോൺ എന്ന് പറയുന്നത്. അപ്പൊ പല പല സംഘടനകൾക്കും എന്തുണ്ട്, സമൂഹത്തില് എന്തുണ്ട്, സംഘടനകളുണ്ട് സമൂഹത്തില്. എന്നാൽ നമ്മുടെ എന്താണ് ആധ്യാത്മികമായിട്ടുള്ള ഒരു സംഘടനയാണ് നമ്മുടേത്. അപ്പൊ ഇവിടെ പറയുന്നുണ്ട് ആത്മീയ തലത്തിലും എന്തുണ്ട്, പല പല തലത്തിൽ ഉള്ള സംഘടന വരുന്നു എന്നാണ്. ഇസ്കോണിലും ഉണ്ട് എന്നാണ് വെച്ചാൽ പല പല തട്ടിലുള്ള ഭക്തർ ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഇവിടെ ഭഗവാൻ ബലരാമൻ തന്നെ തന്റെ ഗോപാലകനായ സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ട് അദ്ദേഹം നേതൃത്വം നൽകുന്ന ഒരു ഗ്രൂപ്പ് ഉണ്ട്. ഇവിടെ സംഘടന അല്ലാതെ ഒരു ഗ്രൂപ്പ്. അപ്പൊ അദ്ദേഹത്തിന്റെ ഇഷ്ടപ്പെട്ട ഗോപന്മാർക്ക് വേണ്ടിയിട്ട് അദ്ദേഹം നിർദ്ദേശങ്ങളൊക്കെ കൊടുക്കുന്നു, അവരുടെ കാര്യങ്ങളൊക്കെ നോക്കുന്നു. അങ്ങനെ അതേപോലെ തന്നെ ചന്ദ്രാവലി, ഭഗവാൻ കൃഷ്ണന്റെ കസിനാണ് അല്ലെ ചന്ദ്രാവലി, നമ്മൾ കണ്ടിട്ടുണ്ട്. പിന്നെ ചന്ദ്രാവലി, രാധാറാണിയും. പിന്നെ രാധാറാണിയും ചന്ദ്രാവലിയും രണ്ട് ഗ്രൂപ്പുകളുടെ നേതൃത്വ സ്ഥാനം ഗോപികമാരുടെ വഹിച്ചിരുന്നു എന്ന് പറയുന്നു. അപ്പൊ രാധാറാണി, ചന്ദ്രാവലി രാധാറാണിയെ പോലെ തന്നെ മിടുക്കിയായിരുന്നു, അങ്ങനത്തെ ഒരു ഗോപികയായിരുന്നു. അപ്പൊ അവര് രണ്ടുപേരും വലതിടത് വശ എന്ന് പറയുന്നുണ്ടെങ്കിൽ രണ്ട് ഗ്രൂപ്പുകളുടെ ഗോപികമാരുടെ രണ്ട് ഗ്രൂപ്പുകളുടെ നേതൃത്വം വഹിച്ചിരുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ എല്ലായിടത്തും നമുക്ക് ഈ ഗ്രൂപ്പ് ലീഡർഷിപ്പും അതേപോലെ തന്നെ ഗ്രൂപ്പുകളും കാണാനായിട്ട് സാധിക്കും. അപ്പൊ ഇസ്കോൺ അതേപോലുള്ള ഒരു ആധ്യാത്മിക ഗ്രൂപ്പായിട്ടാണ് പ്രഭുപാദ വിവരിക്കുന്നത്. അപ്പൊ ഇവിടെ അതിന്റെ പ്രവർത്തനം എന്താന്ന് വെച്ചാൽ, എന്തിനു വേണ്ടിയിട്ടാണ് ഈ സംഘടന എന്ന് പറയുന്നത് എന്ന് വെച്ചാൽ അതിൽ വരുന്ന ഭക്തർക്ക് അല്ലെങ്കിൽ ആളുകൾക്ക് യോജിപ്പുള്ള രീതിയിൽ ഇടപഴകണമെങ്കിൽ, ഇപ്പൊ വ്യത്യസ്ത ആളുകളായിരിക്കും അല്ലെ, ഓരോരുത്തരും ഓരോ തരത്തിലുള്ള ആളുകളായിരിക്കും. അപ്പൊ അവരെ എല്ലാം കൂട്ടി ഇണക്കി കൊണ്ടുപോകണം. അപ്പൊ എല്ലാവർക്കും യോജിച്ച രീതിയിൽ തീരുമാനങ്ങൾ എടുക്കാനും പ്രവർത്തനങ്ങളൊക്കെ നടത്താനും അപ്പൊ അതൊക്കെ നിയന്ത്രിക്കാനായിട്ടും ക്രമീകരിക്കാനായിട്ടും ഒരു സംഘടനയും അതിനൊരു നേതൃത്വ സ്ഥാനവും വേണം. അപ്പൊ നമ്മുടെ സംഘടനയുടെ നേതൃത്വ സ്ഥാനം അന്നും ഇന്നും എന്നും ആര് തന്നെയായിരിക്കും? ശ്രീല പ്രഭുപാദർ തന്നെയായിരിക്കും. അദ്ദേഹമാണ് നമ്മുടെ പരംഗുരുവായിട്ട് നമ്മൾ കണക്കാക്കുന്നത്. അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ചാണ് ഇസ്കോൺ എന്നും പ്രവർത്തിക്കുന്നത്, ഇനിയും അങ്ങനെയായിരിക്കും പ്രവർത്തിക്കുന്നത്. എന്നും പ്രവർത്തിച്ചതും ഇനിയും അങ്ങനെയായിരിക്കും. ഇപ്പൊ ഇവിടെ പറയുന്നു, രൂപ ഗോസ്വാമിയുടെ ഉപദേശാമൃതം എന്ന ഗ്രന്ഥത്തിൽ പറയുന്നു, നമ്മൾ പഠിച്ചതാണല്ലോ ഉപദേശാമൃതം. രൂപ ഗോസ്വാമി ആരുടെ നിർദ്ദേശങ്ങളാണ് അതിലെപ്പെടുത്തിയിരിക്കുന്നത്? ഹരികൃഷ്ണ ചൈതന്യ മഹാപ്രഭുവിന്റെ നിർദ്ദേശങ്ങളാണ് ഉപദേശാമൃതത്തിൽ കൊടുത്തിരിക്കുന്നത്. അപ്പൊ അതിൽ പറയുന്നു ഭഗവാൻ കൃഷ്ണന്റെ തിരുനാമം ജപിക്കുന്ന ഭക്തനെ മാനസികമായിട്ട് ബഹുമാനിക്കണം. ഇവിടെ 3 തരം ഭക്തരെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഒന്ന് തിരുനാമം ജപിക്കുന്ന ഭക്തൻ, രണ്ടാമത്തത് ആത്മീയ ദീക്ഷ എടുത്ത ഭക്തൻ, അടുത്ത് വരുന്നത് വ്യതിചലിക്കാത്ത ഭക്തി സേവനത്തിൽ മുന്നേറിയ മറ്റുള്ളവരെ വിമർശിക്കാത്ത പ്രവണതയുള്ള ഭക്തൻ എന്നാണ് പറഞ്ഞത്, ശുദ്ധ ഭക്തൻ. അപ്പൊ ഒരു തിരുനാമം ജപിക്കുന്ന ഭക്തനുണ്ട്, ദീക്ഷ സ്വീകരിച്ച് നമ്മൾ തന്നെ ഇപ്പൊ പല തട്ടിലാണ് അല്ലേ. അപ്പൊ നാമം ജപിക്കുന്ന ഭക്തനുണ്ട്, പിന്നെ ദീക്ഷ സ്വീകരിച്ച ഭക്തനുണ്ട്, പിന്നെ ശുദ്ധ ഭക്തര്. അപ്പൊ നമ്മുടെ ഗുരു മഹാരാജൊക്കെ ശുദ്ധ ഭക്തരാണ് അല്ലെ.
അപ്പൊ നമ്മൾ കുറച്ച് പേര് ദീക്ഷ എടുത്തു, മറ്റുള്ളവർ ദീക്ഷ എടുക്കാനായിട്ട് ഇങ്ങനെ തയ്യാറായിട്ട് ജപം നാളെല്ലാം നാമം ജപിച്ച് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ 3 തരത്തിലുള്ള ഭക്തരുണ്ട്. അപ്പൊ തിരുനാമം ജപിക്കുന്ന ഭക്തനെ മാനസികമായിട്ട് ബഹുമാനിക്കണം എന്നാണ്. അപ്പൊ അവരുടെ മനസ്സിൽ അവരോട് ബഹുമാനം. ഒരിക്കലും ഒരു ഭക്തന് നമ്മൾ എന്താണ് ഒരു തരത്തിലും മാനസികമായിട്ടോ ശാരീരികമായിട്ടോ ഒന്ന് അസ്വസ്ഥത അവർക്കുണ്ടാകുന്ന തരത്തിൽ നമ്മൾ പെരുമാറിക്കൂടാം. അപ്പൊ ഇവിടെ നമ്മൾ നേരിട്ട് വണങ്ങുന്നില്ല എങ്കിലും മാനസികമായിട്ട് അവരെ ബഹുമാനിക്കണം. കാരണം എന്താണ്, ഭഗവാന്റെ നാമം ജപിക്കുന്നവരാണ്. അപ്പൊ അവരെന്താണ്, ആത്മീയ തലത്തിൽ എത്തിയിരിക്കുന്നവരാണ്. രണ്ടാമത്, ആത്മീയ ദീക്ഷ സ്വീകരിച്ച ഭക്തനെ വിനീതമായിട്ട് വണങ്ങണം. ഇത് നമ്മൾ ഭാഗവതത്തിലൊക്കെ പഠിച്ചതാണ്. അപ്പൊ ഭക്തനെ എന്ത് ചെയ്യണം, വണങ്ങണം. അപ്പം നമ്മൾ പ്രണാമങ്ങൾ അർപ്പിച്ച് നമുക്ക് ആ പഞ്ചാംഗ പ്രണാമമോ എന്താന്ന് വെച്ചാല് സാഷ്ടാംഗ പ്രണാമമോ എന്താണെന്ന് വെച്ചാൽ അത് ചെയ്യാം. വ്യതിചലിക്കാത്ത ഭക്തനെ എന്ത് ചെയ്യണം, ഭക്തി സേവനത്തിൽ മുന്നേറിയ മറ്റുള്ളവരെ വിമർശിക്കാനുള്ള പ്രവണത പൂർണ്ണമായും ഇല്ലാത്ത ഒരു ശുദ്ധ ഭക്തനെ അദ്ദേഹത്തോട് സഹവസിക്കുകയും വിശ്വസ്തയോടെ സേവിക്കുകയും വേണം. അപ്പൊ അദ്ദേഹത്തിന് വപു സേവ ചെയ്യാം, അല്ലെ? നമ്മൾ വാണി സേവ, വപു സേവ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. അപ്പൊ അദ്ദേഹത്തിന് വപു സേവ ചെയ്യാം, ഫിസിക്കലായിട്ടുള്ള സേവനം നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കണം എന്നുള്ളത്. അപ്പൊ ആദ്യത്തത് എന്താണ്, വണങ്ങണം, മാനസികമായി ബഹുമാനിക്കണം. രണ്ടാമത്തെ ദീക്ഷ സ്വീകരിച്ചവരെ വിനീതമായിട്ട് വണങ്ങണം. മൂന്നാമത്തെ ശുദ്ധഭക്തനോടൊപ്പം നമ്മൾ വസിക്കുകയും നമ്മൾ ധാമവാസം എന്ന് പറയുമ്പോൾ അവിടെ നമ്മൾ ഭക്തരോടാണ് ഒപ്പമാണ്. അപ്പൊ പ്രത്യേകിച്ച് അവിടെ നമ്മൾ ശുദ്ധഭക്തരോടൊപ്പമാണ് സഹവസിക്കേണ്ടത്. എങ്കിലേ നമുക്ക് ആത്മീയമായിട്ട് ഉയരാനായിട്ട് സാധിക്കും. അപ്പൊ അവിടെ സഹവസിക്കുകയും വിശ്വസ്തയോടെ സേവിക്കുകയും വേണം എന്നാണ് പറയുന്നത്. അപ്പൊ ബാബു സേവ അവിടെ ചെയ്യണം. അടുത്ത് നമ്മൾ അത് ജനറലായിട്ട് ഇങ്ങനെ പറഞ്ഞതാണ്. പിന്നെ ആത്മീയ ഗുരുവുമായിട്ട് നമ്മൾ എങ്ങനെ ഇടപെടണം എന്നുള്ളതാണ് അടുത്ത് പറയുന്നത്. അപ്പൊ ആരെങ്കിലും നമുക്ക് ഓരോരുത്തർക്കും ശിക്ഷാഗുരു കാണും, ദീക്ഷാഗുരു കാണും, അല്ലെ? അപ്പോ ആ ഗുരുക്കന്മാരുമായിട്ടുള്ള നമ്മുടെ ഇടപാടുകൾ, ബിഹേവിയർസോ എങ്ങനെയാണ് അവരുമായിട്ട് ഇടപെടേണ്ടത് എന്നുള്ള നമ്മുടെ ബിഹേവിയർ എന്തായിരിക്കണം. അപ്പൊ ഇവിടെ ഒരു ഉദാഹരണം പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഭാഗവതത്തിൽ പഠിച്ചതാണ്. മാധവേന്ദ്രപുരി എന്തിനാണ് കരയുന്നതെന്ന് അറിയാതെ, നമ്മൾ ചൈതന്യ ചരിതാമൃതത്തിൽ ഇത് കേട്ടതാണ്. അറിയാതെ രാമചന്ദ്രപുരി അദ്ദേഹത്തിന്റെ ഉപദേഷ്ടാവാകാൻ ശ്രമിച്ചു. അങ്ങനെ അദ്ദേഹം ഒരു വലിയ കുറ്റം ചെയ്തു. കാരണം ഒരു ശിഷ്യൻ ഒരിക്കലും തന്റെ ആത്മീയ ഗുരുവിനെ ഉപദേശിക്കാൻ ശ്രമിക്കരുത്. നമ്മൾ അതിൽ കേട്ടത് എന്താന്ന് വെച്ചാല്, മാധവേന്ദ്രപുരി ഒരു എക്സ്റ്റസി, അല്ലെ? ഭഗവാനെ കാണാനായിട്ട് അല്ലെങ്കിൽ ഭഗവാന്റെ പ്രസൻസ് ഫീൽ ചെയ്യാൻ പറ്റുന്ന ഒരവസ്ഥയിൽ എത്തുന്ന ഒരു തലമുണ്ട്, അല്ലെ? ശുദ്ധഭക്തരാകുമ്പോൾ, പ്രേമഭക്തിയിലെത്തിയവർക്ക് അങ്ങനെ ഒരു അവസ്ഥയിൽ. അപ്പോഴാണ് നമ്മൾ പഠിച്ചത് കൈവിറയ്ക്കും, അല്ലെ? രോമങ്ങൾ എഴുന്ന് നിൽക്കും, ചിലരാണെങ്കിൽ കരയും, അവർ ചിലപ്പോൾ ഒരു ഭ്രാന്ത് പോലെയൊക്കെ പ്രവർത്തിച്ചെന്ന് വരും എന്നാണ്. അപ്പൊ അവർക്ക് തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥ, അപ്പൊ സച്ചിദാനന്ദ അവസ്ഥയിലാണ് എത്തിയിരിക്കുന്നത്. അപ്പൊ ഒരു ഉന്മാദ അവസ്ഥയിലാണ് അവര് നിൽക്കുന്നത്. ശുദ്ധഭക്തർക്കാണ് ഇത് സംഭവിക്കുന്നത്. അങ്ങനെ മാധവേന്ദ്രപുരി കരഞ്ഞതാണ്. അപ്പൊ അത് മനസ്സിലാക്കാൻ പറ്റാത്ത ശിഷ്യനായ രാമചന്ദ്രപുരി ഉപദേശിക്കാൻ പോവാ. ഇതെന്താണ് ഇങ്ങനെ ചെയ്യുന്നത്? അങ്ങ് ഒരു ആത്മാവാണല്ലോ, ഭഗവാൻ പരമാത്മാവാണല്ലോ, അങ്ങൊരു ആത്മാവാണല്ലോ അപ്പൊ ആത്മാവും പരമാത്മാവും തമ്മിലുള്ള ബന്ധമൊക്കെ അറിഞ്ഞിട്ട് എന്തിനാ ഇങ്ങനെ ചെയ്യുന്ന, കരയുന്ന എന്നൊക്കെ ഉള്ള തരത്തില് ഉപദേശിക്കാൻ പോയി. അപ്പൊ മാധവേന്ദ്രപുരിക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ അത് അദ്ദേഹം ചെയ്ത ഒരു വലിയ കുറ്റമായിട്ടാണ് രാമചന്ദ്രപുരി ചെയ്ത ഒരു കുറ്റമാണ്. കാരണം അദ്ദേഹത്തിന്റെ ഗുരുവിനെ ഉപദേശിക്കാൻ തക്ക പ്രാപ്തി ആർക്കില്ല, ഒരു ശിഷ്യനും ഒരിക്കലും ഉണ്ടാകത്തില്ല എന്നാണ്. അപ്പൊ ഗുരു എപ്പോഴും ഉയർന്നു തന്നെ ഇരിക്കും, ശിഷ്യൻ അതിന്റെ താഴെ സബോർഡിനേറ്റ് ആയിട്ടേ വരുന്നുള്ളൂ എന്നാണ്. അപ്പൊ ഒരു ശിഷ്യൻ ഒരിക്കലും ഒരു ഗുരുവിനെ ഉപദേശിക്കാൻ പോകരുത്. അപ്പൊ ഇവിടെ വലിയ ഒരു കുറ്റമാണ് രാമചന്ദ്രപുരി ചെയ്തതെന്നാണ് ഇവിടെ പറയുന്നത്. ഇത് ചൈതന്യ ചരിതാമൃതത്തിലും ഭാഗവതത്തിലും ഒക്കെ നമ്മളിത് കണ്ടിട്ടുള്ളതാണ്.
അപ്പോൾ ചൈതന്യ ചരിതാമൃത അന്ത്യലീല 8:21 ഭാവാർത്ഥത്തിലാണ് ഇത് കൊടുത്തിരിക്കുന്നത്. ഹരേ കൃഷ്ണ. ഒരു ഉയർന്ന വ്യക്തി, അടുത്ത കാര്യം, ഒരു ഉയർന്ന വ്യക്തിയുടെ സാന്നിധ്യത്തിൽ ഒരാൾ കഴിവുള്ളവനും വൈദഗ്ധ്യമുള്ളവനുമാണെങ്കിൽ പോലും നിർദ്ദേശങ്ങൾ നൽകാൻ വളരെ ഉത്സാഹം കാണിക്കരുത്. നമ്മളിപ്പോ പലയിടത്ത് തെറ്റുകുറ്റങ്ങൾ കാണുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ വലിയ മിടുക്കരാണ്, നമുക്കെല്ലാം അറിയാം, നമ്മളിതെല്ലാം മനസ്സിലാക്കിയുള്ളതാണ്. ചിലപ്പോൾ നമുക്ക് പറഞ്ഞു തരുന്ന ആചാര്യന് ചിലപ്പോൾ തെറ്റ് പറ്റിയെന്നിരിക്കാം, അശ്രദ്ധ കൊണ്ട് ചിലപ്പോൾ വന്നെന്നിരിക്കാം, ചിലപ്പോൾ ഒരു വാക്ക് അല്ലെ അങ്ങോട്ടും ഇങ്ങോട്ടും നാവിന്റെ പിഴവ് വന്നിരിക്കാം. പക്ഷെ എന്താണ്, നമ്മൾ അങ്ങോട്ട് അത് തിരുത്താൻ പോകരുത് എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് പറയുന്നത് ഉയർന്ന വ്യക്തിയുടെ സാന്നിധ്യത്തിൽ അത് ഒരാൾ എത്ര തന്നെ സ്കോളർ ആണെങ്കിലും നിർദ്ദേശങ്ങൾ നൽകാൻ, ഗുരുവിന് നിർദ്ദേശം നൽകാനായിട്ട് പോകരുത് എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഗുരു എപ്പോഴും ഗുരു തന്നെയാണ്, ശിഷ്യൻ ശിഷ്യൻ തന്നെയാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി വേണം പെരുമാറാൻ. സ്വയം വിനയത്തോടെ അർപ്പണ മനോഭാവത്തോടെ ഗുരുവിന്റെ ആജ്ഞകൾ സ്വന്തം ജീവനും ആത്മാവുമായി സ്വീകരിക്കണം. ഗുരുവിനെ അങ്ങനെ സേവിക്കണം. അപ്പൊ തെറ്റ് പറ്റിയാലും നമ്മൾ തിരുത്തണ്ട. അദ്ദേഹത്തിന്റെ ആജ്ഞകൾ നമ്മൾ എന്തായിട്ട് എടുക്കണം? നമ്മുടെ ജീവൻ തന്നെ ആയിട്ട് എടുക്കണം. കാരണം നമുക്ക് വഴികാട്ടിയാണ്. ഭഗവാനെ പ്രാപിക്കാൻ നമ്മളെ നയിക്കുന്നത് ആരാണ്? ഈ ഗുരുവാണ് അല്ലെ. അപ്പൊ ആ യഥാർത്ഥ ഗുരു അത് ഗുരു പരമ്പരയിൽ കൂടെ വന്ന ഗുരു ആയിരിക്കും. അപ്പൊ അദ്ദേഹം ഒരു ജ്ഞാനിയാണ്. അപ്പൊ എല്ലാം ഉൾക്കൊണ്ട ആളാണ്. അപ്പൊ അദ്ദേഹം ഏറ്റവും ഉയർന്ന അവസ്ഥയിലിരിക്കുന്ന ആളാണ് ഭക്തിയിലും. ആ ഗുരുവിന്റെ ആജ്ഞകൾ നമ്മൾ എന്തായിട്ട് കണക്കാക്കണമെന്നാണ്? ജീവനും ആത്മാവുമായിട്ട് കണക്കാക്കി സേവിക്കണം. അപ്പൊ എന്ത് പറഞ്ഞാലും നമ്മൾ അത് ഉൾക്കൊള്ളണം എന്നാണ്. ഗുരുവിന് ഒരിക്കലും തെറ്റ് പറ്റാറില്ല. നമ്മൾ ഭഗവത്ഗീതയിലെ പഠിച്ചിട്ടുണ്ട് അല്ലെ. അതാണ് തദ്വിധി പ്രണിപാതേന എന്നുള്ള ആ ശ്ലോകത്തിൽ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. അദ്ദേഹം ജ്ഞാനിയായതുകൊണ്ട് നമുക്ക് എല്ലാം പറഞ്ഞു തരാൻ കഴിവുള്ള ആളാണ്. അപ്പൊ അദ്ദേഹത്തെ നമ്മൾ സമീപിക്കണം എന്നാണ് പറഞ്ഞത്. അപ്പൊ അദ്ദേഹത്തെ അങ്ങോട്ട് പഠിപ്പിക്കാൻ നമ്മൾ പോകാതെ അദ്ദേഹത്തിന് ദാവാബ് സേവ ചെയ്യാൻ പറ്റുമെങ്കിൽ അത് ചെയ്യുക എന്നുള്ളതാണ്. ഗുരുവിന്റെ സാന്നിധ്യത്തിൽ അദ്ദേഹത്തിന്റെ അനുവാദം വാങ്ങാതെ മറ്റുള്ളവരെ ഉപദേശിക്കരുത്. അപ്പൊ ഗുരുവിന്റെ പ്രസൻസിൽ നമ്മൾ ഉപദേശിക്കാനായിട്ട് ആരുണ്ട്? ഗുരുവുണ്ട് അല്ലെ. അപ്പൊ ഗുരുവിന്റെ പ്രസൻസിൽ നമ്മൾ ആർക്കും ഉപദേശം നൽകാൻ പോകരുത്. അദ്ദേഹത്തിന്റെ നിർദ്ദേശം ഉണ്ടെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് നമുക്ക് ഉപദേശങ്ങൾ നൽകാം. അപ്പൊ അവിടെ അടുത്ത് പറയുന്നുണ്ട് ഗുരുവിന്റെ സാന്നിധ്യത്തിൽ അദ്ദേഹത്തിന്റെയും GBCയുടെയും അല്ലെ ഗവേണിംഗ് ബോഡിയാണ് അല്ലെ, ഗവേണിംഗ് കമ്മീഷനാണ് അല്ലെ. അപ്പൊ ആ ഗവേണിംഗ് കമ്മീഷന്റെയും അനുവാദം ഉണ്ടെങ്കിൽ സ്വന്തമായിട്ട് ശിഷ്യന്മാരെ സ്വീകരിക്കാൻ പാടുള്ളൂ. അപ്പൊ നമ്മൾ മറ്റുള്ളവർക്ക് ഉപദേശം കൊടുക്കാനും പാടില്ല. ശിഷ്യന്മാര് സ്വീകരിക്കണമെങ്കിലും ഗവേണിംഗ് കമ്മീഷന്റെ അനുവാദം നമ്മൾ വാങ്ങണം. അതേപോലെ ഗുരുവിന്റെ അനുവാദം ഉണ്ടായിരിക്കണം എന്നാണ്. ഗുരുവിന്റെ നിർദ്ദേശങ്ങൾ അനുസരിക്കുക, ചോദ്യം ചെയ്യരുത്. അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ അതേപോലെ അനുസരിക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. അദ്ദേഹം ചിലപ്പോ നമുക്ക് ഇഷ്ടപ്പെടാത്ത കാര്യമായിരിക്കും. പക്ഷെ നമ്മൾ എന്ത് ചെയ്യണം? ശിഷ്യൻ എന്ന നിലയ്ക്ക് ഗുരു പറയുന്നതെല്ലാം അതേപോലെ നമ്മളിപ്പോ ദീക്ഷ എടുക്കുമ്പോഴും നമ്മൾ ഗുരുവിന്റെ നിർദ്ദേശങ്ങൾ അതേപോലെ പാലിക്കും. ഗുരുവിന്റെ വിഷൻ എല്ലാം നടപ്പിലാക്കാനായിട്ട് ഗുരുവിനെ നമ്മൾ സഹായിക്കും എന്നാണ് പറയുന്നത്. അദ്ദേഹത്തെ ചോദ്യം ചെയ്യുകയല്ല ചെയ്യുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഒരു പ്രതിജ്ഞ നമ്മൾ ദീക്ഷ എടുക്കുമ്പോൾ എടുക്കാറുണ്ട്. അപ്പൊ അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അദ്ദേഹത്തിന്റെ യഥാർത്ഥ ആന്തരിക വികാരങ്ങൾ നമുക്ക് അറിയാമെന്ന് കരുതി നാം നിർദ്ദേശത്തെ അനുസരിക്കാതിരിക്കരുത്. അപ്പൊ ഗുരുവിനെ നമുക്ക് നന്നായിട്ട് അറിയാം. അദ്ദേഹം എന്താണ് ഉദ്ദേശിച്ചത് എന്നുള്ളത് നമുക്കറിയാം. പക്ഷെ അദ്ദേഹം എന്താണോ പറയുന്നത് അതനുസരിച്ച് വേണം നമ്മൾ പ്രവർത്തിക്കേണ്ടത്. ഒരാൾ ഒരിക്കലും സ്വന്തം ഗുരുവിനെ ഉപദേശിക്കരുത്. നേരത്തെ പറഞ്ഞല്ലോ, ഒരാൾ തന്റെ ഗുരുവിന് ഈ വിവരങ്ങൾ സഹായമാകുമെന്ന് കരുതി എന്തെങ്കിലും അവതരിപ്പിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ പോലും എപ്പോഴും വളരെ എളിമയുള്ള മനോഭാവത്തോടെ അത് അവതരിപ്പിക്കണം. അപ്പൊ ഗുരുവിന് എന്തെങ്കിലും നമ്മൾ ശരിയെന്ന് തോന്നുന്നത് എന്തെങ്കിലും നമുക്ക് തോന്നിയാൽ തന്നെ അദ്ദേഹത്തിന്റെ അനുവാദത്തോടുകൂടി വളരെ എളിമയായിട്ടുള്ള അല്ലെ അങ്ങേയറ്റം ബഹുമാനത്തോടെ ആയിട്ട് വേണം, ഹമ്പിളായിട്ടാണ് നമ്മളത്
അവതരിപ്പിക്കേണ്ടത്. അദ്ദേഹം സ്വീകരിക്കുകയോ സ്വീകരിക്കാതിരിക്കുകയോ ചെയ്യാം. അപ്പൊ നമ്മൾ ആ തരത്തിൽ വേണം, എപ്പോഴും താഴ്ന്ന ഒരു മനോഭാവമായിരിക്കണം. നമ്മൾ പറയുന്നുണ്ടല്ലോ തൃണാദപീസനീചേന എന്ന്. അപ്പൊ ഏതാണ്? തൃണത്തെ പോലെ, ഒരു പുല്ലിനെ പോലെ അല്ലെ, അതേപോലെ അത്രയ്ക്കും താഴ്മയായിരിക്കണം നമുക്ക് വേണ്ടത് എന്നാണ് ആര് പറഞ്ഞിരിക്കുന്നത്? ശ്രീ ചൈതന്യ മഹാപ്രഭു ശിക്ഷാഷ്ടകത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഒരാളുടെ ആത്മീയ ഗുരുവുമായി ഒരിക്കലും നമ്മൾ തർക്കിക്കരുത്. ഇപ്പൊ നമുക്ക് കുറെ അറിവുണ്ടെന്ന് വിചാരിച്ച് നമ്മൾ തർക്കിക്കാനും പോകരുത്. അപ്പൊ ഗുരുവിനെ ഒരിക്കലും നമ്മൾ തർക്കിക്കുന്നത് നമ്മളതൊരു തരത്തിലുള്ള ഒരു ഇൻഡയറക്റ്റ് ക്രിറ്റിസിസം ആയിട്ട് വരും. അപ്പൊ അതുകൊണ്ട് അതും പാടില്ല. ഒരാളുടെ യോഗ്യത ഗുരുവിന് മുന്നിൽ ഒരിക്കലും അവതരിപ്പിക്കരുത്. ഞാൻ വളരെ സ്കോളറാണ്, അതുകൊണ്ട് എനിക്ക് ആ വിഷയത്തിൽ നല്ല ജ്ഞാനമുണ്ട് എന്ന് വെച്ചിട്ട് ആ സ്കോളർലി രീതി അവിടെ അവതരിപ്പിക്കരുത് എന്നാണ്. നമ്മുടെ സ്കോളർഷിപ്പ് പ്രകടിപ്പിക്കാനായിട്ട് പോകരുത്. നമ്മളെപ്പോഴും താഴ്മയായിട്ട് നിൽക്കേണ്ടതാണ്. ഗുരുവിനെ ആരാധിച്ച് ബഹുമാനിച്ച് അദ്ദേഹത്തിന്റെ പാദസേവ ചെയ്യുക. കാരണം അദ്ദേഹം ഭഗവാന്റെ പ്രതിനിധിയാണല്ലേ. ആ തരത്തിൽ വേണം നമ്മൾ എപ്പോഴും ഗുരുവിനെ അപ്രോച്ച് ചെയ്യാനായിട്ട് എന്നുള്ളതാണ്. ആത്മീയ ഗുരുവിന്റെ അനുവാദം ലഭിക്കുന്നത് വരെ ഒരാൾ ഒരിക്കലും അദ്ദേഹത്തിന്റെ അതേ നിലയിൽ ഇരിക്കരുത്. നമ്മൾ പണ്ട് അമ്മയുടെ അച്ഛന്റെയും മുതിർന്നവരുടെയും കൂടെ ഇരിക്കാറില്ലായിരുന്നു അല്ലെ. എപ്പോഴും നമ്മൾ നിൽക്കുകയേ ഉള്ളൂ. അവരിയ്ക്കുകയാണെങ്കിൽ നമ്മൾ നിൽക്കുകയേ ഉള്ളായിരുന്നു നമ്മുടെയൊക്കെ ചെറുപ്പ കാലഘട്ടത്തിന്. ഇപ്പോഴാണ് എല്ലാവരും ഒരേ ഈക്വൽ എന്നുള്ള തരത്തില് അച്ഛൻ നിന്നാലും അച്ഛനും അമ്മയും നിന്നാലും മക്കൾ ഇരിക്കും എന്നുള്ളതാണ്. അപ്പൊ ആ ഒരു രീതിയാണ്. അപ്പൊ ഇവിടെ ഇപ്പൊ കാലം മാറി, കലിയുഗമായപ്പോ അങ്ങനെ മാറിയിട്ടുണ്ട്. പക്ഷെ ഇവിടെ പാടില്ല, ഒരിക്കലും ആത്മീയ ഗുരുവിന്റെ അനുവാദം ഇല്ലാതെ നമ്മൾ അദ്ദേഹത്തിനോടൊപ്പം ഇരിക്കാൻ പാടില്ല എന്നുള്ളതാണ്. എന്നുവെച്ചാൽ ബഹുമാനത്തില് അദ്ദേഹം ഇരിക്കുകയാണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ അനുവാദം ചോദിച്ച് നിലത്തിരിക്കാം എന്നുള്ളത്. അല്ലെങ്കിൽ നമ്മൾ താഴ്മയോടെ തൊഴുത് നിൽക്കുക എന്നുള്ളതാണ്. ഭഗവാൻ കൃഷ്ണൻ തന്റെ നാമത്തിൽ നിന്നോ ചിത്രത്തിൽ നിന്നോ വ്യത്യസ്തനല്ലാത്തത് പോലെ ആത്മീയ ഗുരു അദ്ദേഹത്തിന്റെ പേരും ചിത്രവും തമ്മിൽ വ്യത്യാസമില്ല. നമ്മൾ പ്രഭുപാദരുടെയും ഗുരു മഹാരാജിന്റെയും ഒക്കെ ചിത്രം വെച്ച് നമ്മൾ ആരാധിക്കുന്നുണ്ട് അല്ലെ, പൂജ നടത്തുന്നുണ്ട്. കാരണം എന്താണ്? ഭഗവാൻ കൃഷ്ണന്റെയും രാധാറാണിയുടെയും ചിത്രം നമ്മൾ അതേപോലെ വെച്ചാണ് പൂജിക്കുന്നത്. അപ്പൊ അതേപോലെ ഇവിടെ ഗുരുവിന്റെ പേരും ചിത്രവും തമ്മിൽ വ്യത്യാസമില്ല. അതുകൊണ്ട് നമ്മൾ അദ്ദേഹത്തെ ആരാധിക്കുന്നു എന്നാണ്. അപ്പൊ ചിത്രങ്ങൾ ശരിയായ സ്ഥലത്ത് അത് സൂക്ഷിക്കണം. നമ്മൾ ചിത്രം അവിടെ ഇവിടെയും ബഹുമാനത്തോടെ ഉള്ള സ്ഥലത്ത്, പവിത്രമായിട്ടുള്ള സ്ഥലത്ത് വേണം. നമ്മൾ കൃഷ്ണന്റെ ചിത്രം എവിടെയാണോ, രാധാറാണിയുടെ ചിത്രം എവിടെയാണോ വെക്കുന്നത്, അതേ ബഹുമാനത്തോടെ വേണം ഗുരുവിന്റെ ചിത്രത്തെയും കാണാനായിട്ട്. അല്ലാതെ അവിടെ ഇവിടെയും നമ്മൾ കൊണ്ടുപോയി വെക്കാൻ പാടില്ല. നമ്മളിപ്പോ ഗുരുവിന്റെ ചിത്രം എടുക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മൾ തൊഴുതിട്ടായിരിക്കും എടുക്കുക. പാദം തൊട്ട് ബഹുമാനം കാണിക്കും, ആദരവ് കാണിക്കും. അങ്ങനെയൊക്കെയാണ് നമ്മൾ ചിത്രങ്ങൾ, ഗുരു മഹാരാജിന്റെ ആണെങ്കിലും ശ്രീല പ്രഭുപാദരുടെ ഒക്കെ ആണെങ്കിലും ചിത്രങ്ങൾ അങ്ങനെയാണ് നമ്മൾ കൈകാര്യം ചെയ്യേണ്ടത്. ഗുരുവും പരമ്പരയും എഴുതിയ പുസ്തകങ്ങൾ ഒഴികെ മറ്റു പുസ്തകങ്ങൾ ഗുരുവിന്റെ അനുവാദവും അനുഗ്രഹവും ഇല്ലാതെ വരെ വായിക്കരുത്. അപ്പൊ നമ്മൾ വൈഷ്ണവരെല്ലാം എപ്പോഴും പറയുന്നതാണ്, വൈഷ്ണവ ഗീതങ്ങൾ മാത്രമേ നമ്മൾ ചൊല്ലാവൂ, വായിക്കാവൂ എന്ന് പറയാം. അതേപോലെ തന്നെ ഭഗവാനുമായി ബന്ധപ്പെട്ട ആയിരക്കണക്കിന് കൃതികൾ മറ്റുള്ളവർ എഴുതിയത് കാണാം. അപ്പൊ അത് വായിക്കരുതെന്ന് പറയുന്നത് ശരിയായിട്ടുള്ള ശുദ്ധ ഭക്തരായിട്ടുള്ള വൈഷ്ണവർ എഴുതുന്നത് ഒരു പ്രത്യേക മാനസിക അവസ്ഥയിലാണ് അല്ലെ. അപ്പൊ ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചാണ്, മനസ്സിൽ കുടിയിരുത്തിയാണ്, അവർ ഹൃദയത്തിൽ കുടിയിരുത്തിയാണ് അവര് രചന നടത്തുന്നത്. അപ്പൊ അതേപോലെ ആയിരിക്കത്തില്ല മറ്റുള്ളവർ. അവരുടെ രചന നല്ലതായിരിക്കും, പക്ഷെ അത് ഭക്തിയോടെ രചന നടത്തിയതായിരിക്കത്തില്ല. നമുക്കറിയാം പല റൈറ്റേഴ്സും ഡ്രങ്കാർഡ്സ് ഒക്കെയാണ് അല്ലെ. അപ്പൊ ചീത്ത ഒരുപാട് സ്വഭാവമുള്ളവരാണ്, പക്ഷെ അവരുടെ കൃതി നല്ലതായിരിക്കും. എന്ന് വെച്ചിട്ട് നമ്മളത് വായിക്കാൻ പോകരുത്. കാരണം നമ്മൾ പ്രസാദത്തിന്റെ കാര്യം പറഞ്ഞപ്പോൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്, പ്രസാദം ഉണ്ടാക്കുന്നവരുടെ മനോവികാരം ആ ഭക്ഷണത്തിൽ കാണും എന്ന്. അതേപോലെ തന്നെ ഭക്തരല്ലാത്തവർ രചിക്കുന്ന രചനകൾക്കും അത് ബാധകമാണ്. അപ്പൊ അവരുടെ മനോവികാരം
അപ്പൊ അവര് ഇതാണ് വെള്ളം എന്തെങ്കിലും കുടിച്ചിട്ടായിരിക്കും, വെള്ളമൊന്നുമല്ല ലിക്കറും അത് ഇതൊക്കെ കുടിച്ചിട്ടൊക്കെ ആയിരിക്കും, എന്തെങ്കിലും അത് ലഹരി സാധനങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടായിരിക്കും ചിലപ്പോൾ ഇരുന്ന് എഴുതുന്നത്. അപ്പൊ നമ്മൾ ഭക്തർ അത് വായിക്കുമ്പോൾ അത് നമ്മുടെ അറിയാതെ തന്നെ നമ്മളിൽ അതിന്റെ സ്വാധീനം ഉണ്ടാകും. അപ്പൊ നമ്മൾ എപ്പോഴും അതുകൊണ്ട് എന്താ വേണ്ടത്, ഇപ്പൊ പരമ്പരയിലുള്ള ഡിവോട്ടീസ്, ഉയർന്ന ഭക്തന്മാരെഴുതിയ രചനകളാണ് നമ്മൾ വായിക്കേണ്ടത്. അപ്പൊ ഗുരു നമുക്ക് ഇപ്പൊ ശ്രീല പ്രഭുപാദരുടെ ബുക്കുകൾ നമുക്ക് വായിക്കാനായിട്ട് ധാരാളമുണ്ട് അല്ലെ. അപ്പൊ ഗുരുവിന്റെ അനുവാദത്തോടു കൂടിയാണ് നമ്മൾ ഈ അനുഗ്രഹത്തോടു കൂടി, അപ്പൊ ശ്രീല പ്രഭുപാദർ തന്നെ പറഞ്ഞിട്ടുണ്ട് ഈ പുസ്തകങ്ങളൊക്കെ നമ്മൾ വായിക്കണമെന്ന്. അതുകൊണ്ടാണ് നമ്മൾ അതിന്റെ വായന ചെയ്തത്. അപ്പൊ ഇനിയും നമ്മൾ വായിക്കാനുണ്ട്, ചൈതന്യ ചരിതാമൃതമൊക്കെ വായിക്കാനുണ്ട്. അപ്പൊ അത് വായിക്കുന്നത് എന്തുകൊണ്ടാണ് ശ്രീല പ്രഭുപാദർ തന്നെ ആ നിർദ്ദേശം നമുക്ക് നൽകിയിട്ടുണ്ട്. അടുത്ത മുതിർന്ന വൈഷ്ണവർ തമ്മിലുള്ള ഇടപാടുകൾ. ഇതിപ്പോ ഒരു ഗുരു ശിഷ്യ ബന്ധത്തെ കുറിച്ചാണ് നമ്മൾ ഇപ്പൊ പറഞ്ഞത് അല്ലെ. അപ്പൊ ഇനി മുതിർന്ന വൈഷ്ണവർ, സീനിയർ ആയിട്ടുള്ള വൈഷ്ണവർ, ഡിവോട്ടീസ്, അവർ തമ്മിലുള്ള ബന്ധം എങ്ങനെയായിരിക്കണം, ഇടപാടുകൾ, പെരുമാറ്റം എങ്ങനെയായിരിക്കണം എന്ന്. ചിലപ്പോൾ മുതിർന്ന വൈഷ്ണവർ അവരുടെ വിനയം കാരണം ഒരു ഇളയ വൈഷ്ണവനെ ബഹുമാനിച്ചേക്കാം. എന്നാൽ ഒരു ഇളയ വൈഷ്ണവൻ എല്ലാ മുതിർന്ന വൈഷ്ണവരിൽ നിന്നും ആ ബഹുമാനം അർഹിക്കുന്നുവെന്ന് ഒരിക്കലും കരുതരുത്. അപ്പൊ എന്താണ് സീനിയർ ജൂനിയർ ആയിട്ടുള്ള അല്ലെ. അപ്പൊ പറഞ്ഞു എല്ലാ തലത്തിലും എന്ത് കാണാം, വ്യത്യാസം കാണാം. കാരണം എന്താണ്, മുതിർന്ന വൈഷ്ണവരെന്ന് പറയുമ്പോൾ നമുക്ക് വളരെ മുമ്പേ അവർ വൈഷ്ണവരായി കഴിഞ്ഞവരാണ്, ദീക്ഷ എടുത്തവരായിരിക്കാം, അതേപോലെ ശുദ്ധ ഭക്തിയിലോട്ട് എത്തിയവരായിരിക്കാം, അല്ലെങ്കിൽ ആ പാതയിലായിരിക്കാം, ഭഗവാനെ കൂടുതൽ മനസ്സിലാക്കിയവരായിരിക്കാം, ഭഗവാനോട് അടുത്തെത്തിയവരായിരിക്കാം അല്ലെ. നമ്മൾ അങ്ങോട്ട് ജൂനിയർ ആയിട്ടുള്ള വൈഷ്ണവർ, ഡിവോട്ടീസ്, നമ്മൾ ആ പാതയിൽ പോകുന്നേ ഉള്ളൂ. അപ്പോൾ ചിലർ സീനിയർ വൈഷ്ണവര്, നമ്മുടെ നാമനിഷ്ഠ പ്രഭു ഒക്കെ വളരെ സീനിയർ ആയിട്ടും ജൂനിയർ ആയിട്ടുള്ള ഡിവോട്ടീസ്, ഇപ്പൊ നമ്മളൊക്കെ ചെന്നാൽ തന്നെ വളരെ നല്ല രീതിക്കാണ് പെരുമാറുന്നതൊക്കെ. അപ്പൊ നമ്മൾ എന്താണ് നല്ല ബഹുമാനത്തോടെയാണ്, നല്ല രീതിക്കാണ് നമ്മുടെ അടുത്തൊക്കെ പെരുമാറുന്നത്. അപ്പൊ അത് എല്ലാ വൈഷ്ണവരിൽ നിന്ന്, നമ്മൾ മുതിർന്ന വൈഷ്ണവരിൽ നിന്ന് ആ ബഹുമാനം നമ്മൾ പ്രതീക്ഷിക്കരുത്. അത് നമുക്ക് അർഹതയില്ലാത്തതാണ്. കാരണം നമ്മൾ അങ്ങോട്ടാണ് ബഹുമാനം കൊടുക്കേണ്ടത്. പിന്നെ അവരെന്താണ് ഉയർന്ന തലത്തിലെത്തിയത് കൊണ്ട് അവരെല്ലാവരെയും ഒരേപോലെ കാണുന്നത് കൊണ്ട് അല്ലെ, സമഭാവന ഉള്ള ഒരു തലത്തിലെത്താൻ അവർക്ക് സാധിച്ചത് കൊണ്ട് അവരെന്ത് ചെയ്യുന്നു, ജൂനിയർ ആയിട്ടുള്ള വൈഷ്ണവരെയും ബഹുമാനിക്കുന്നു എന്നാണ്. മറുവശത്ത് ഒരു മുതിർന്ന വൈഷ്ണവൻ ബഹുമാനം നൽകുമ്പോൾ ഇളയ വൈഷ്ണവൻ അങ്ങേയറ്റം ലജ്ജിക്കുകയും കൃഷ്ണനോട് ആ ബഹുമാനം മുതിർന്ന വൈഷ്ണവർക്ക് ലഭിക്കണമെന്ന് ആവർത്തിച്ച് പ്രാർത്ഥിക്കുകയും വേണം. അപ്പൊ നമ്മൾ അതൊരു മേന്മയായിട്ട് നമ്മൾ അത് കരുതരുത്. ഒരു മുതിർന്ന വൈഷ്ണവൻ ജൂനിയർ ആയിട്ടുള്ള നമ്മളെ ബഹുമാനിക്കുകയാണെങ്കിൽ അത് വലിയ ഒരു ബഹുമതിയായിട്ട് കരുതരുത്. പകരം നമ്മൾ ഭഗവാനോട് പ്രാർത്ഥിക്കണമെന്നാണ് പറയുന്നത്. മുതിർന്ന വൈഷ്ണവന് ഈ ബഹുമാനം അങ്ങോട്ട് കിട്ടണം എന്നുള്ളത് ആവർത്തിച്ച് നമ്മൾ പ്രാർത്ഥിക്കണം. അദ്ദേഹം ചെയ്ത നമുക്ക് തന്ന ബഹുമാനത്തിന് അർഹൻ ആരാണ്? നമ്മളല്ല, അദ്ദേഹം തന്നെയാണ് അതിന് അർഹൻ എന്നുള്ളത് നമ്മൾ ഭഗവാനോട് നമ്മളല്ലെങ്കിൽ ഒരു അപരാധം ചെയ്തതുപോലെ ആകും എന്നുള്ളതാണ് ഇവിടെ തോന്നുന്നത്. ഒരു വൈഷ്ണവ പാരമ്പര്യത്തിൽ നമ്മേക്കാൾ ഉയർന്ന സ്ഥാനത്തുള്ളവരെ ബഹുമാനിക്കുന്നത് നമ്മുടെ എളിമയുടെ ഒരു പ്രധാന പ്രകടനമാണ്. അപ്പൊ നമ്മൾ എപ്പോഴും ഹമ്പിൾ ആയിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലെ. സിമ്പിൾ ആൻഡ് ഹമ്പിൾ ആണ് നമ്മൾ എപ്പോഴും ഭക്തര്. അപ്പൊ നമ്മൾ സീനിയർ ആയിട്ടുള്ള സ്ഥാനത്തുള്ളവരെ ബഹുമാനിക്കുന്നത് ഒരു നല്ല ഗുണം. നമ്മൾ ധാരാളം ശുദ്ധ ഭക്തരുടെയും അല്ലെങ്കിൽ സത്വഗുണത്തിലുള്ളവരുടെയൊക്കെ ഗുണങ്ങൾ കുറെ അധികം നമ്മൾ പഠിച്ച് അതിലും വരുന്നതാണ് എളിമ എന്ന് പറയുന്നത് അല്ലെ. അപ്പൊ നമുക്ക് എളിമ എപ്പോഴും വേണം. മുതിർന്നവരെ കാണുമ്പോൾ ഭക്തന്മാരെയാണ് പറയുന്നത് അല്ലെ. മുതിർന്ന ഭക്തന്മാരെ നമ്മൾ എപ്പോഴും ബഹുമാനിക്കണം. അത് നമ്മുടെ ഒരു സദ്ഗുണമായിട്ട് കണക്കാക്കാം. എളിമയെന്ന ഒരു സദ്ഗുണമായിട്ട് നമുക്ക് കണക്കാക്കാം. മുതിർന്ന വൈഷ്ണവൻ ഗുരുവാണ്. അദ്ദേഹത്തെ ദൈവത്തിന്റെ പ്രതിനിധിയായി ബഹുമാനിക്കണം. അതിന് കൃഷ്ണനെ പോലെ തന്നെ അദ്ദേഹത്തിന് ബഹുമാനം നൽകണം. നമ്മൾ IDC കോഴ്സിലൊക്കെ പഠിച്ചിട്ടുണ്ട്. ഭഗവാൻ തന്നെ പറയുന്നു ഗുരു
ശിഷ്യ പരമ്പരയിൽ വരുന്ന ഗുരുവിനെ നമ്മൾ എന്താണ് എന്നെ പോലെ തന്നെ കണക്കാക്കി എനിക്ക് നൽകുന്ന എല്ലാ ബഹുമാനവും അദ്ദേഹത്തിന് നൽകണം എന്ന് ഭഗവാൻ തന്നെ പറയുന്നുണ്ട്. അതേപോലെ തന്നെ ഏതാണ് ഭക്തരെ കൂടുതൽ ബഹുമാനിക്കുന്നതാണ് ഭഗവാൻ ഇഷ്ടവും അല്ലെ. ഭക്തദാസാനുദാസ അല്ലെ, അതാണ് ഭഗവാൻ ഇഷ്ടവും. അപ്പൊ അത് കാരണം എന്താണ്, മുതിർന്ന വൈഷ്ണവർ ഗുരുവാണ്, അദ്ദേഹം ദൈവത്തിന്റെ ഭഗവാന്റെ പ്രതിനിധിയാണ്. അപ്പൊ ഭഗവാനെ ബഹുമാനിക്കുന്നത് പോലെ ആരാധിക്കുന്നത് പോലെ തന്നെ നമ്മൾ ഗുരുസ്ഥാനത്ത് നിൽക്കുന്ന വൈഷ്ണവരെയും മുതിർന്ന വൈഷ്ണവരെയും ബഹുമാനിക്കണം എന്നാണ്. അടുത്ത ഇപ്പൊ ഗുരു നമ്മൾ എങ്ങനെയാണ് വൈഷ്ണവർ തമ്മിലുള്ള ബന്ധമാണ് ഇപ്പൊ പറഞ്ഞത്. അടുത്ത് പറയുന്നത് സന്യാസിമാരുടെ പെരുമാറ്റം എങ്ങനെ ആയിരിക്കണം എന്നാണ് അടുത്ത് പറയുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ സന്യാസിമാർ ഏതാണ് തന്നെ നേരത്തെ സന്യാസ ദീക്ഷ സ്വീകരിച്ചവരുടെ അടിസ്ഥാനത്തിലാണ് സീനിയോറിറ്റി കണക്കാക്കുന്നത്. അവിടെ സീനിയർ ജൂനിയർ എന്നുള്ള രീതിയുണ്ട്. ആദ്യം ആരാണോ ദീക്ഷ സ്വീകരിക്കുന്നത് അവർ സീനിയറാണ്. ഇവിടെ പ്രായമല്ല കാര്യം, പിന്നെ എന്താണ് അവർക്ക് ദീക്ഷ എപ്പ കിട്ടി എന്നുള്ളതാണ്. അപ്പം വളരെ ചെറുപ്പമായിട്ടുള്ളവർ നേരത്തെ ദീക്ഷ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ പിന്നീട് ദീക്ഷ സ്വീകരിച്ചവർ അവരുടെ ജൂനിയറാണ്. അപ്പൊ പിന്നീട് ദീക്ഷ സ്വീകരിച്ചവർ പ്രായത്തിൽ മുതിർന്നവരായിരിക്കാം, പക്ഷെ ആത്മീയതയിൽ അവരെവിടെയാണ് ചെറുപ്പമായിട്ടുള്ള ഭക്ത നേരത്തെ തന്നെ ഭക്തനോ ഭക്തയോ ഡിവോട്ടിയും നേരത്തെ തന്നെ ദീക്ഷ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ അവർ ആരാണ് സീനിയറാണ്. പ്രായം കൂടുതലുള്ള ആള് പിന്നീട് സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ അവര് ജൂനിയറായിട്ട് കണക്കാക്കപ്പെടും, ഇളയവരായിട്ട് കണക്കാക്കപ്പെടും. അങ്ങനെയാണ് സന്യാസിമാർ തമ്മിലുള്ള ദീക്ഷ സ്വീകരിച്ച സന്യാസിമാർ തമ്മിലുള്ള പെരുമാറ്റം അങ്ങനെ ആയിരിക്കും. അപ്പൊ എന്താണ്, ആ ദീക്ഷ നേരത്തെ ദീക്ഷ സ്വീകരിച്ച സന്യാസ ദീക്ഷ സ്വീകരിച്ചവരെ കൂടുതൽ നമ്മൾ ബഹുമാനിക്കണം എന്നാണ് ഇവിടെ പറയുന്നത്. അടുത്തത് ഗുരുവിന്റെ ദൈവ സഹോദരന്മാരാണ്. അപ്പൊ എന്താണ് ഗുരുവിന് അതേപോലെ നമ്മളിപ്പോ എന്താണ് നമ്മുടെ ഗുരു മഹാരാജ് ഉണ്ട്. അപ്പൊ അദ്ദേഹത്തിന്റെ കൂടെയുള്ള മറ്റു ഗുരു മഹാരാജ് ഉണ്ടാവും അല്ലെ. അപ്പൊ പല പല പിന്നെ ഏതാണ് ഏരിയയില് ഒരു ഗുരു മഹാരാജ് കാണും ഓരോ ഏരിയയില്. അപ്പൊ അങ്ങനെ ഏതാണ് അവരെയൊക്കെ നമ്മൾ ഗുരുവിന്റെ ദൈവ സഹോദരന്മാരെന്നാണ് അവരെ വിളിക്കുന്നത്. അപ്പൊ ആ ഗുരുക്കന്മാരെ നമ്മൾ നമ്മുടെ ഗുരുവിനെ ബഹുമാനിക്കുന്നത് പോലെ ബഹുമാനിക്കണമെന്നാണ് പറയാം. അപ്പൊ നമ്മുടെ ശാരദാക്ഷി മാതാജിയുടെ ഗുരു നമ്മുടെ ഗുരു മഹാരാജ് അല്ല അല്ലെ. അപ്പൊ ആ ഗുരു മഹാരാജിനെ നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ ഗുരു മഹാരാജിനെ ബഹുമാനിക്കുന്ന അതേ ബഹുമാനം തന്നെ ആ ഗുരു മഹാരാജിനും കൊടുക്കണം. അപ്പൊ നമ്മൾ പ്രഭാഷണമൊക്കെ കേട്ടിട്ടുണ്ട് ഗുരു മഹാരാജ്മാരുടെ അല്ലെ. അവരെല്ലാം നമ്മുടെ ഗുരു മഹാരാജാവിന് തുല്യരായിട്ടുള്ളവരാണ്. അപ്പൊ അവര് ദൈവ സഹോദരന്മാർ എന്നാണ് അവരെ വിളിക്കുന്നത്, ഡിവൈൻ ബ്രദേഴ്സ് എന്നാണ് അവരെ വിളിക്കുന്നത്. അപ്പൊ അവരെ നമ്മൾ ബഹുമാനിക്കേണ്ടത് നമ്മുടെ ഗുരു മഹാരാജിനെ ബഹുമാനിക്കുന്ന പോലെ തന്നെ. അടുത്ത ബ്രഹ്മദീക്ഷ സ്വീകരിച്ച ഭക്തരെ ബഹുമാനിക്കണം. വീണ്ടും ആരാണ് നേരത്തെ ദീക്ഷ സ്വീകരിച്ചത് എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് അവിടെ സീനിയോറിറ്റി നിശ്ചയിക്കുന്നത് എന്നാണ്. അപ്പൊ നമ്മള് ഇപ്പം ശാരദാക്ഷി മാതാജിയും ബ്രഹ്മദീക്ഷ സ്വീകരിക്കാൻ പോയിരിക്കുകയാണ്. അപ്പം ഏതാണ് ഞാനൊക്കെ ദീക്ഷ സ്വീകരിച്ചിട്ടുണ്ട്, ഹരിനാമ ദീക്ഷ. അപ്പൊ നമ്മളെക്കാൾ ഉയർന്ന ആളായിരിക്കും ആര് ബ്രഹ്മദീക്ഷ സ്വീകരിക്കുന്ന ശാരദാക്ഷി മാതാജി. അതേപോലെ നമ്മുടെ ഐശ്വര്യ മാതാജി, നമ്മളെ പ്രഭുജി, അവരെല്ലാം ബ്രാഹ്മണിക്കൽ ദീക്ഷ എടുത്തവരാണ് അല്ലെ. അപ്പൊ അവർ എന്താണ് നമ്മളെക്കാൾ സീനിയർ ആണ്. അപ്പൊ നമ്മൾ അവരെ ഗുരുസ്ഥാനത്ത് നിന്ന് ബഹുമാനിക്കേണ്ടതാണ് എന്നാണ് അവിടെയും പറയുന്നത്. ബ്രാഹ്മണിക്കൽ ദീക്ഷ എടുത്തവരെ മറ്റ് ഹരിനാമ ദീക്ഷ എടുത്തവർ ബഹുമാനിക്കണം എന്നുള്ളത്. നമുക്ക് മുമ്പ് ദീക്ഷ സ്വീകരിച്ച ഭക്തർക്ക് അർഹമായ ബഹുമാനം നമ്മൾ നൽകണം. സീനിയോറിറ്റി അനുസരിച്ചുള്ള ബഹുമാനമാണത്. നമ്മൾ ഇളയവർ, അവർ മുതിർന്നവർ. പ്രായത്തിൽ മുതിർന്ന ഭക്തർക്ക് പ്രത്യേകം ബഹുമാനം നൽകണം. ഇപ്പൊ ഇതാണ് കൂടുതൽ പ്രായമുള്ള ഭക്തരെ കണ്ടാല് നമ്മൾ പ്രത്യേകിച്ച് അവരെ ബഹുമാനിക്കണം. നമ്മളെക്കാൾ 2 വർഷത്തിൽ നമ്മളിത് ശ്രദ്ധിക്കേണ്ടതാണ്. 2 വർഷത്തിൽ കൂടുതൽ പ്രായമുള്ള ഒരാളെ അവരുടെ പേരിന് ശേഷം മാതാജി അല്ലെങ്കിൽ പ്രഭു എന്ന് ചേർത്ത് അഭിസംബോധന ചെയ്യുന്നതും സാംസ്കാരികമാണ്. നമ്മളിപ്പോ ചെറുതാണെങ്കിൽ നമ്മൾ മാതാജി പ്രഭുജി എന്ന് വിളിക്കുന്നുണ്ട് അല്ലെ, പ്രായം നോക്കാതെ തന്നെ.
വിളിക്കുന്നുണ്ട്. പക്ഷെ ഇവിടെ പറഞ്ഞിരിക്കുന്ന നമ്മളെക്കാൾ 2 വർഷത്തിൽ കൂടുതൽ പ്രായമുള്ള ഒരാളെ എന്താണ് മാതാജി അല്ലെ എന്നും പ്രഭു എന്നും ചേർത്ത് അഭിസംബോധന ചെയ്യണം. അതാണ് വൈഷ്ണവ സംസ്കാരം എന്ന് പറയുന്നത്. സംസ്കാരമാണെന്ന് പറയുമ്പോൾ അത് വൈഷ്ണവ സംസ്കാരം എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഹരേ കൃഷ്ണ. ഒരു മുതിർന്ന വൈഷ്ണവന്റെ സാന്നിധ്യത്തിൽ അദ്ദേഹത്തിന്റെ അനുവാദം വാങ്ങാതെ മറ്റൊരാളെ ഉപദേശിക്കരുത്. അപ്പൊ നമ്മൾ നേരത്തെ ഗുരുവിന്റെ സാന്നിധ്യത്തിൽ പറഞ്ഞായിരുന്നു. അതേപോലെ തന്നെ ഏതാണ് ഒരു സീനിയർ വൈഷ്ണവന്റെ സാന്നിധ്യത്തിൽ അദ്ദേഹത്തിനോട് പെർമിഷൻ ചോദിച്ചിട്ട് നമ്മൾ വേറൊരു ഡിവോട്ടിയെ ഉപദേശിക്കാൻ പാടുള്ളൂ. കാരണം എന്താണ്, നമ്മളെക്കാൾ യോഗ്യനായിട്ടുള്ള ആള് ആരാണ്? സീനിയോറിറ്റി നോക്കുമ്പോൾ ആരാണ്? മുതിർന്ന വൈഷ്ണവനാണ് അല്ലെ. അപ്പൊ അത് നമ്മൾ ബഹുമാനിക്കണം. അപ്പൊ അദ്ദേഹം നമ്മളോട് ആവശ്യപ്പെടുന്നെങ്കിൽ മാത്രമേ നമ്മൾ മറ്റൊരു ഡിവോട്ടിയെ അദ്ദേഹത്തിന്റെ പ്രസൻസിൽ നമ്മൾ ഉപദേശിക്കാൻ പാടുള്ളൂ. ആരതിക്ക് ശേഷം ഭക്തർക്ക് നെയ്വിളക്ക് അർപ്പിക്കുമ്പോൾ സീനിയോറിറ്റി കണക്കിലെടുക്കണം. നമ്മൾ മംഗളാരതി തൊഴുമ്പോഴൊക്കെ നമ്മളവിടെ കാണുന്നുണ്ട്. അത് ഏത് ആരതി ആയാലും, മംഗളാരതിയിലെ ഭഗവാനുള്ള ആരതി ആണെങ്കിലും തുളസി ആരതിയൊക്കെ ആണെങ്കിലും നെയ്വിളക്ക് ആദ്യം സീനിയർ ആയിട്ടുള്ള ഇപ്പൊ നാമനിഷ്ഠ പ്രഭു ഉണ്ടെങ്കിൽ അദ്ദേഹം എവിടെ നിൽക്കുന്നു അവിടെ കൊണ്ടുപോയി കൊടുത്ത് തൊഴാം. അത് കഴിഞ്ഞിട്ട് അദ്ദേഹത്തിന്റെ അടുത്തൊരു ജൂനിയർ ഡിവോട്ടി നിൽക്കുന്നെങ്കിൽ അദ്ദേഹത്തിന് തൊഴാൻ കൊടുക്കാറില്ല. അടുത്ത് സീനിയർ ആയിട്ടുള്ള ഡിവോട്ടി എവിടെ നിൽക്കുന്നെന്ന് വെച്ചാൽ അവിടെ കൊണ്ടു കൊടുക്കും. അങ്ങനെയാണ് നമ്മൾ മംഗളാരതി ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാൻ പറ്റും. തുളസി ആരതിക്കും അങ്ങനെ തന്നെ ദീപം അങ്ങനെയാണ് തൊഴാനായിട്ട് കൊടുക്കുന്നത്. അപ്പൊ അവിടെ സീനിയോറിറ്റി നോക്കിയിട്ടാണ് എന്താണ് വിളക്ക് തൊഴുന്നത് എന്നാണ് അവിടെ പറയുന്നത്. അടുത്ത ദൈവ സഹോദരന്മാരുമായുള്ള ഇടപാടുകൾ. ഹരേ കൃഷ്ണ. അപ്പൊ ഏതാ ഡിവോട്ടീസ് അവര് നമ്മളിപ്പോ ഞാനൊരു ഡിവോട്ടിയാണ്. അപ്പൊ ഓരോരുത്തരും നിങ്ങളിൽ ഓരോരുത്തരും എന്താണ് ഡിവോട്ടീസ് ആണ്. അപ്പൊ അതില് ഏതാണ് സഹോദര എന്ന് വെച്ചാൽ പുരുഷ അല്ലെ പ്രഭുവായിട്ടുള്ള ഡിവോട്ടീസുമായിട്ട് നമ്മൾ എങ്ങനെ പെരുമാറണം എന്നാണ് ഇവിടെ പറയുന്നത്. അതെ, പരസ്പരം പ്രഭു എന്ന് വിളിക്കുന്നത് ശരിയാണ്. പക്ഷെ പ്രഭു ആകരുത് എന്നാണ് ഇവിടെ പറയുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും പ്രഭു എന്ന് വിളിക്കുമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യരുത്? അവരുടെ പ്രഭു ആകരുത്. ഇപ്പൊ ഞാനിപ്പോ രാധാകൃഷ്ണ പ്രഭുജിയെ പ്രഭു എന്ന് വിളിക്കുന്നു. പക്ഷെ എന്താണ്, ഞാൻ ശരിക്കും പ്രഭു ആയിട്ടങ്ങ് പെരുമാറരുത് എന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ ഏതാണ് നമ്മൾ വലിയ സ്ഥാനം എടുക്കരുത് എന്നുള്ളതാണ്. അവിടെ നമ്മൾ എന്താകണം? വിനയം എല്ലാം നമുക്ക് അവിടെയും വേണം എന്നാണ്. മറ്റുള്ളവരെ പ്രഭു എന്ന് സ്വീകരിക്കുകയും സ്വയം ദാസനായി തുടരുകയും ചെയ്യുക എന്നതാണ് ആശ്രയം. അപ്പൊ നമ്മൾ എന്താണ് മറ്റു പുരുഷ പിന്നെ ഡിവോട്ടീസിനെ പ്രഭു എന്ന് വിളിക്കുമെങ്കിലും ഏതാണ് നമ്മൾ അവരുടെ പ്രഭു ആകുന്നില്ല. മറിച്ച് എന്താണ് അവരുടെ ദാസനായിട്ടാണ് നമ്മൾ പെരുമാറേണ്ടത്. അതാണ് നമ്മുടെ ഏതാണ് വൈഷ്ണവ സംസ്കാരം എന്ന് പറയുന്നത്. അപ്പൊ പ്രഭു എന്ന് വിളിച്ചിട്ട് നമ്മൾ ആളാകരുത്, ഞാൻ എന്തോ ആണ് എന്നുള്ള ഭാവം പാടില്ല എന്നാണ്. എന്നാൽ ആരെങ്കിലും നിങ്ങളെ പ്രഭു എന്ന് വിളിക്കുന്നതിനാൽ ഒരാൾ പ്രഭുവാകുകയും മറ്റുള്ളവരെ ദാസന്മാരായി കണക്കാക്കുകയും ചെയ്യരുത്. അപ്പൊ നമ്മൾ പ്രഭു ആയാലും നമ്മളെ പ്രഭു എന്ന് വിളിച്ചാലും മറ്റുള്ളവരെ നമ്മൾ എന്തായിട്ട് കണക്കാക്കരുത്? ദാസന്മാരായിട്ട് നമ്മൾ കണക്കാക്കരുത് എന്നാണ്. അപ്പൊ നമ്മൾ ആരെങ്കിലും പ്രഭുവായിട്ട് വിളിക്കുന്നു, എന്നിട്ട് നമ്മൾ അവരുടെ പ്രഭു ശരിക്കുള്ള പ്രഭു എന്ന് പറഞ്ഞ് പെരുമാറരുത്. അതേപോലെ തന്നെ അവർ നമ്മളെ പ്രഭു എന്ന് വിളിക്കുന്നു എന്ന് വെച്ചിട്ട് അവർ നമ്മളെ ദാസന്മാരായിട്ട് ആണെന്ന് നമ്മൾ കരുതരുത്. അവിടെ നമ്മൾ ആരാണ്? ദാസൻ തന്നെയാണ്. പ്രഭു എന്ന് പറയുന്ന അവിടെ ഭക്തനാണ് അല്ലെ. അപ്പൊ ഭക്തന്റെ ദാസനായിട്ട് തന്നെ നമ്മൾ നമ്മളെ കണക്കാക്കണം എന്നാണ് പറയുന്നത്. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ എല്ലാവരും സ്വയം ദാസനായി തോന്നണം. അപ്പൊ ഒരു പ്രഭു മറ്റൊരു പ്രഭുവിന്റെ ദാസൻ. പക്ഷെ ആ ദാസൻ എന്ന് നമ്മൾ വിചാരിക്കരുത്. മറ്റേ പ്രഭു വിചാരിക്കരുത് ആ ഭക്തൻ എന്റെ ദാസൻ എന്ന് വിചാരിക്കരുത്. അതേസമയം ഈ ഭക്തൻ എന്താണ് സ്വയം ദാസനായിട്ടായിരിക്കും പെരുമാറുന്നത്. എന്നാൽ പോലും മറ്റേ പ്രഭു അങ്ങനെ കരുതാൻ പാടില്ല. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രഭു എന്ന് വിളിച്ചാലും അങ്ങോട്ടും ഇങ്ങോട്ടും ദാസന്മാരായിട്ടായിരിക്കണം പെരുമാറേണ്ടത്. അപ്പൊ ഇത് പ്രഭുപാദർ SP ഹിമവതിക്ക് എഴുതിയ കത്താണ് 1968 ജൂൺ 14. അപ്പൊ ഓരോ പ്രശ്നങ്ങൾ വരുമ്പം
പ്രഭാതർ അന്ന് കത്തിലൂടെയാണ് കാര്യങ്ങൾ അറിയിച്ചിരുന്നത് അല്ലെ. അന്ന് ഫോണും ടെലഗ്രാമും ഒന്നും അത്രയ്ക്കില്ലായിരുന്നു. ആ കാലഘട്ടത്തിൽ അദ്ദേഹം ഓരോ ചോദ്യങ്ങൾക്ക് ഓരോ പ്രശ്നങ്ങൾ വരുമ്പോൾ ഓരോരുത്തരും പ്രഭാത വിദേശത്തൊക്കെ ആയിരിക്കും മിക്കവാറും. അപ്പോ ഓരോന്ന് എഴുതി ചോദിക്കും. അപ്പൊ അതിന് മറുപടി. അപ്പൊ അവിടെ എന്തെങ്കിലും ഹിമവതി മാതാജി അവിടെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു കാണും. അപ്പൊ അതിനുള്ള മറുപടി ആയിട്ടാണ് ഇത് വന്നിരിക്കുന്നത്. അപ്പൊ എല്ലാവരും പ്രഭുക്കന്മാരാണ്, പക്ഷെ ദാസന്മാരാണ് എന്നതാണ് മനസ്സിലാക്കേണ്ടത്. ദൈവ സഹോദരന്മാർ പരസ്പരം പ്രഭു എന്ന് വിളിക്കണം. എന്നിരുന്നാലും നമ്മളെ അങ്ങനെ അഭിസംബോധന ചെയ്യുന്നതിനാൽ ഒരാൾ പ്രഭുവാകാൻ ശ്രമിക്കരുത്. ഞാൻ പ്രഭു അല്ലെങ്കിൽ മാതാജി, സ്ത്രീകളാകുമ്പോൾ മാതാജി. അപ്പൊ ഞാൻ മാതാജി ആണെന്ന് വെച്ചിട്ട് ഞാൻ സീനിയർ ആയിട്ടുള്ള മാതാജി എന്ന തരത്തിലായിരിക്കരുത് പ്രവർത്തിക്കേണ്ടത്. ഞാൻ എന്തായിട്ട് തന്നെ ഒരു ദാസയായിട്ട് തന്നെ പ്രവർത്തിക്കണം. ഒരാൾ ഒരു സേവകനായി തുടരുകയും മറ്റുള്ളവരെ പ്രഭുവായിട്ട് അംഗീകരിക്കുകയും ചെയ്യണം. അപ്പൊ സ്വയം ദാസൻ, മറ്റുള്ളവർ പ്രഭു. അവരും അതേപോലെ വിചാരിക്കണം, അവർ ദാസൻ, നമ്മൾ പ്രഭു എന്ന്. അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെയുള്ള ഒരു വിചാരമായിരിക്കണം വേണ്ട. മനസ്സിലായോ എന്തോ? ഹരേ കൃഷ്ണ. മനസ്സിലാകുന്നുണ്ടോ? നമ്മുടെ മുതിർന്ന ദൈവ സഹോദരന്മാരിൽ നിന്ന് നാം വിധേയത്വത്തോടെ അന്വേഷിക്കുകയും അവരുടെ നിർദ്ദേശങ്ങൾ പാലിക്കുകയും അവരുടെ അനുസരണയുള്ള ദാസനാകാൻ ആഗ്രഹിക്കുകയും വേണം. ഈ പറഞ്ഞതിന്റെ തുടർച്ച തന്നെ മറ്റ് ഡിവോട്ടീസ്, ദൈവ സഹോദരന്മാർ എന്ന് പറയുമ്പോൾ നമ്മളെ പോലുള്ള ഡിവോട്ടീസ് ആണ്. അവിടെ നമ്മൾ എന്ത് വേണം എന്ന് നമ്മൾ അങ്ങോട്ട് ചോദിച്ച് എന്ത് ചെയ്യുക? അവരുടെ നിർദ്ദേശങ്ങൾ നമ്മൾ പാലിക്കുക എന്നാണ്. അവരുടെ ദാസൻ. അവര് ചിലപ്പോൾ നമ്മളെക്കാളും ജൂനിയർ ആയിരിക്കാം, എന്നാലും നമ്മൾ ഒരു അനുസരണയുള്ള ദാസനാകാനായിട്ടാണ് നമ്മൾ ശ്രമിക്കേണ്ടത് എന്നാണ് പറയുന്നത്. അപ്പൊ തുല്യരായവരെ അവരുമായി സൗഹൃദം സ്ഥാപിച്ചും സഹായിച്ചും പ്രോത്സാഹിപ്പിച്ചും അവരെ സേവിക്കണം. അപ്പൊ ഇവിടെ സീനിയോറിറ്റി, ജൂനിയർ എന്നുള്ള ഇതില്ല. സീനിയർ, ജൂനിയർ അല്ലാതെ വരുമ്പോൾ നമ്മൾ ഒരേ തലത്തിൽ നിൽക്കുന്നവരാണ് തുല്യരായവർ അല്ലെ. അങ്ങനെ വരുമ്പോൾ സൗഹൃദമായിരിക്കണം വേണ്ടത്. സീനിയർ, ജൂനിയർ എന്നല്ല, പ്രഭുദാസ എന്നുള്ള രീതിയല്ല. സൗഹൃദത്തില് അങ്ങോട്ടും ഇങ്ങോട്ടും എന്ത് വേണം? സഹായിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും വേണം. എന്തിനാണ്? സേവ ചെയ്യാനായിട്ട് അല്ലേ. അവരെ സേവിക്കണം, അവരിങ്ങോട്ട് നമ്മളെ സേവിക്കാം എന്നുള്ളതാണ്. കൊടുക്കൽ വാങ്ങലാണ് അല്ലെ. എല്ലാം നമുക്ക് എന്തിനു വേണ്ടിയിട്ടാ? ആത്മീയതയിൽ ഉയരാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ്. അപ്പൊ അവര് അതിനു വേണ്ടിയിട്ട് സഹായിക്കും, നമ്മളും അങ്ങോട്ട് അങ്ങേയറ്റം സഹായം ചെയ്യും എന്നുള്ളതാണ്. നമ്മേക്കാൾ ഇളയവരെ സംബന്ധിച്ചിടത്തോളം അവരെ നയിക്കുകയും നിർദ്ദേശിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും വേണം. അപ്പൊ ഇളയവരാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ? നിർദ്ദേശങ്ങൾ കൊടുക്കാം. അവരെ കൂടുതൽ കൃഷ്ണാവബോധത്തിലോട്ട് വരാനും ഭക്തിയുത സേവനങ്ങൾ ചെയ്യാനും ഒക്കെ ചെയ്ത് അവർക്ക് അറിഞ്ഞുവിടാത്ത കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്ത് ഭഗവാനെ കുറിച്ചുള്ള അവബോധം ഉണ്ടാക്കാനായിട്ട് നമുക്ക് സാധിക്കും. അങ്ങനെ അവരെ നമ്മൾ സേവിക്കുന്നു, പ്രബുദ്ധരാക്കി ഭഗവാനെ കുറിച്ചുള്ള അവബോധം ഉണ്ടാക്കാനായിട്ട് നമ്മൾ അവരെ സഹായിക്കണം എന്ന്. മറ്റൊരു ദൈവ സഹോദരനെ കണ്ടുമുട്ടുമ്പോൾ നാം കുമ്പിട്ട് ഇങ്ങനെ പ്രാർത്ഥിക്കണം. അപ്പൊ ഡിവോട്ടീസ് തമ്മിൽ കാണുമ്പോൾ നമ്മളിപ്പോ ഹരേ കൃഷ്ണ പറയല്ലേ. നമ്മളിപ്പോ എപ്പോഴും ആര് വിളിച്ചാലും ഡിവോട്ടീസ് തമ്മിലാവുമ്പോ ഹരേ കൃഷ്ണ എന്ന് പറയുന്നത് അല്ലെ. അപ്പൊ ഇവിടെ പറയുന്നുണ്ട്, വാഞ്ചകൽപത രൂപശ്ച കൃപാസിന്ധുദേവച പതിദാന പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ എന്ന് പറയണമെന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ആത്മീയ ഗുരുവിന്റെ അനുവാദമോ കൽപ്പനയോ ഇല്ലാതെ ഒരു ദൈവ സഹോദരനിൽ നിന്നും നാം ഒരിക്കലും പതിവ് സേവനം സ്വീകരിക്കരുത്. അപ്പൊ ഗുരുവിന്റെ നിർദ്ദേശം അവിടെയും പ്രധാനമാണ്. ഗുരുവാണ് നമ്മുടെ എല്ലാം അല്ലെ. അപ്പൊ അദ്ദേഹത്തിന്റെ അനുവാദം വേണം. അദ്ദേഹം അതേപോലെ നിർദ്ദേശിക്കണം. കൽപ്പന എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ നിർദ്ദേശം, അതനുസരിച്ച് വേണം നമ്മൾ എന്തും ചെയ്യാൻ എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ മറ്റുള്ളവരുടെ സേവനം, മറ്റ് ദൈവ സഹോദരന്മാരും സഹോദരിമാരിൽ നിന്നൊക്കെ സേവനം നമ്മൾ സ്വീകരിക്കാനും പാടില്ല. അതും ഗുരുവിന്റെ അനുവാദത്തോടു കൂടി വേണം നമ്മൾ ചെയ്യാനുള്ളത്. അതാണ് ആരാണ്? ദൈവ സഹോദരന്മാരും സഹോദരിമാരും ഒക്കെ തമ്മിലുള്ള ബന്ധം. ഭക്തർ തമ്മിലുള്ള ബന്ധത്തിൽ പരിചയം അവഹേളനത്തിന് കാരണമാകുന്നു എന്ന ചൊല്ല്
ഒരിക്കലും അനുവദിക്കരുത്. അപ്പൊ നമ്മൾ എന്താ ചിലര് പറയല്ലേ, കൂടുതൽ അടുത്താൽ പ്രശ്നമാകും എന്ന് നമ്മൾ പറയല്ലേ. അടുപ്പം കൂടുന്തോറും അതെന്തിനും ഇടയാക്കും, പിണങ്ങാനായിട്ട് ഇടയാകും എന്നൊക്കെ നമുക്ക് പൊതുവെ ഒരു ധാരണ ഉണ്ട്. അതുകൊണ്ട് കൂടുതൽ അങ്ങ് അടുക്കാൻ പോകണ്ട എന്ന് നമ്മൾ പൊതുവെ പറയാറുണ്ട് അല്ലെ. അപ്പൊ ഇവിടെ ഭക്തർ തമ്മിൽ ആരാണെങ്കിലും അങ്ങനെ ഒരു പറയും, ഒരു പരിധി വിട്ട് പോകണ്ട അല്ലെ, ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യണമെന്ന് നമ്മൾ പൊതുവെ പറയുന്നതാണ് അല്ലെ. ഇവിടെ ഭക്തർ തമ്മിലും അങ്ങനെ വരും എന്ന് പറയുന്നു. അതേസമയം പറയുന്നു ഭക്തർ തമ്മിലുള്ള ഇടപാടുകൾ ബഹുമാനത്തോടെയും കുറ്റബോധമോ ഇരട്ടത്താപ്പോ ഇല്ലാതെയും ആയിരിക്കണം. ഭക്തർ പരസ്പരം അവരുടെ പഴയ പേരുകൾ അല്ലെങ്കിൽ സിവിൽ പേരുകൾ ഉപയോഗിച്ച് അഭിസംബോധന ചെയ്യരുത്. അപ്പൊ ഭക്തർ തമ്മിൽ എന്താണ്, ബഹുമാനത്തിലോ കുറ്റബോധമോ അതിന് പാര വയ്ക്കാൻ ഇരട്ടത്താപ്പുന്നവരുടെ ഒരു പാര വയ്ക്കലാണ് അല്ലെ. അപ്പൊ അങ്ങനെയുള്ള പെരുമാറ്റം ഇല്ലെങ്കിൽ നമുക്ക് അടുക്കാം എന്നുള്ളതാണ് പറയുന്നത്. കൂടുതൽ അടുത്തെന്ന് വെച്ചിട്ട് പ്രശ്നമൊന്നും ഉണ്ടാകത്തില്ല. പക്ഷെ എന്താണ്, പരസ്പരം ബഹുമാനം ഉണ്ടായിരിക്കണം. അതേപോലെ തന്നെ എന്താണ്, തെറ്റ് ചെയ്തു എന്നുള്ള ബോധം ഉണ്ടായിരിക്കരുത്. നമ്മൾ ആർക്കും തെറ്റ് ചെയ്യാൻ പോകരുത്. ആർക്കും എന്താണ് കൃഷ്ണ ബോധത്തിൽ ഉയരാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെ നമ്മൾ ചെയ്യാവൂ. അപ്പൊ അതേപോലെ തന്നെ പാര വയ്ക്കാനും പാടില്ല എന്നുള്ളതാണ്. അങ്ങനെ വരുമ്പോൾ നമ്മളുടെ പെരുമാറ്റം ബന്ധം നല്ലതായിട്ട് ഇരിക്കും, തുടരും എന്നാണ്. അതേപോലെ ഇവിടെ പറയുന്നു ഭക്തർ അവരുടെ പഴയ പേരുകൾ അല്ലെങ്കിൽ സിംഗിൾ പേരുകൾ ഉപയോഗിച്ച് അഭിസംബോധന ചെയ്യരുത്. ഇപ്പൊ ദീക്ഷ എടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു ദീക്ഷാ നെയിം കിട്ടും അല്ലെ. അപ്പൊ നമ്മൾ പിന്നെ ദീക്ഷാ നെയിമിലാണ് അറിയപ്പെടുന്നത്. ഏതില്ല, ഈ ആത്മീയ കാര്യങ്ങളിൽ വരുമ്പോ. അല്ലാത്ത നമുക്ക് നമ്മുടെ ഒറിജിനൽ നെയിം തന്നെ വേണ്ടി വരും അല്ലെ. നമ്മളിപ്പോ എന്തെങ്കിലും ഡോക്യുമെന്റ്സിൽ അതൊക്കെ നമ്മുടെ ഒറിജിനൽ പേര് തന്നെയാണ് ഉണ്ടാവുക. അപ്പൊ ദീക്ഷാ നെയിം കിട്ടിയിട്ടുണ്ടെങ്കിൽ, ദീക്ഷാ നാമം കിട്ടിയിട്ടുണ്ടെങ്കിൽ അവരെ അഭിസംബോധന ചെയ്യുകയോ അവരെ കുറിച്ച് പറയുകയോ ചെയ്യുന്നത് ഏത് വെച്ചിട്ട് വേണം, ദീക്ഷ ആ നാമം വച്ചിട്ട് തന്നെ വേണം എന്നുള്ളതാണ് ഇവിടെ എടുത്തു പറയുന്നത്. നമ്മൾ പലപ്പോഴും അങ്ങനെ ചെയ്യാറില്ല. അപ്പോ അത് ഇവിടെ എടുത്തു പറയുന്നുണ്ട്. ഹരേ കൃഷ്ണ. ഒരാൾ സ്വയം പുകഴ്ത്തുകയോ സ്വന്തം നേട്ടങ്ങളെ കുറിച്ചോ യോഗ്യതകളെ കുറിച്ചോ മറ്റു ഭക്തരോട് വീമ്പിളക്കുകയോ ചെയ്യരുത് എന്നുള്ള. അതിപ്പോ നമ്മൾ എപ്പോഴും ചെയ്യുന്ന ഒരു കാര്യമാണ് അല്ലെ. ഞാനിതാണ് അതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ സ്വന്തമായിട്ട് പുകഴ്ത്താം. അപ്പൊ അത് പാടില്ല. നമ്മൾ ഇത്ര സേവ ചെയ്യുന്നു, ആ സേവ ചെയ്യുന്നു, ഈ സേവ ചെയ്യുന്നു എന്നുള്ള കാര്യങ്ങളൊന്നും നമ്മൾ പറയരുത്. അപ്പൊ എല്ലാം ഭഗവാന് വേണ്ടി നമ്മൾ ഭഗവാനോടുള്ള ഭക്തി വർദ്ധിപ്പിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യുന്നതാണ്. അതുകൊണ്ട് നമ്മൾ അങ്ങനെ പറയാൻ പാടില്ല എന്നാണ്. ഇപ്പൊ നമ്മളെ നേട്ടങ്ങൾ, ഇപ്പൊ എന്തെങ്കിലും നമുക്ക് സേവ ചെയ്യാൻ പറ്റിയ അതിനെ നമ്മൾ പെരുപ്പിച്ചോ അല്ലെങ്കിൽ അതേപോലെ അതൊരു പുകഴ്ത്തലായിട്ടോ പറയാൻ പാടില്ല എന്നുള്ളതാണ്. അതാണ് വീമ്പിളക്കുന്നത്, അങ്ങനെ പാടില്ല. ഇത് നമ്മൾ ഭഗവാന് വേണ്ടിയിട്ടുള്ള ഒരു സേവയായിട്ട് നമ്മൾ കണക്കാക്കണം. ഒരാൾക്ക് യഥാർത്ഥത്തിൽ ഒരു യോഗ്യതയും ഇല്ലെന്ന് സ്വയം അറിയണം. കാരണം എന്താണ്, ഇതെല്ലാം കാരുണ്യം കൊണ്ട് നമുക്ക് കിട്ടുന്നതാണ് അല്ലെ. ഭഗവാന്റെയും ഗുരുവിന്റെയും കാരുണ്യം കൊണ്ട്. ഇപ്പൊ എനിക്കൊരു സേവ ചെയ്യാൻ പറ്റുന്നെങ്കിൽ അതെന്തുകൊണ്ടാ, എന്റെ നേട്ടമല്ല, മറിച്ച് ആരുടെ കാരുണ്യമാണ്, ഭഗവാനും ഗുരുവും തരുന്ന കാരുണ്യം കൊണ്ടാണ്. ഇപ്പൊ എനിക്കിപ്പോ ക്ലാസ് എടുക്കാൻ പറ്റുന്നു എങ്കിൽ അത് ഭഗവാന്റെയും ഗുരുവിന്റെയും കാരുണ്യമായിട്ടാണ് കണക്കാക്കേണ്ടത് എന്നുള്ളതാണ്. അപ്പൊ അവരുടെ കാരുണ്യം ഇല്ലെങ്കിൽ നമുക്ക് ക്ലാസ് ഒന്നും എടുക്കാനായിട്ട് പറ്റത്തില്ല. ഹരേ കൃഷ്ണ. ഒരു ദൈവ സഹോദരനോ ദൈവ സഹോദരിയോ അസുഖമോ കുടുംബത്തിൽ വിയോഗമോ മൂലം ചില ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും കാരണത്താൽ വൈകാരിക സംഘർഷത്തിലാവുകയോ ചെയ്ത ഒരാൾ വാക്കിലും പ്രവൃത്തിയിലും സഹായിക്കണം. അതാണ് ഭക്തൻ. നമ്മൾ ഭൗതികതയിൽ നിൽക്കുന്നവരും ചെയ്യുന്ന ഒരു കാര്യമാണ്. ആത്മീയതയിൽ വന്നാൽ അത് കൂടുതൽ നമ്മൾ ചെയ്യണമെന്നുള്ളതാണ് അല്ലെ. അപ്പൊ എന്താണ്, ആവശ്യമായിട്ടുള്ള സഹായം നമ്മൾ ചെയ്തു കൊടുക്കണം. അത് വാക്കാലും പ്രവൃത്തിയാലും ചെയ്യണം എന്നുള്ള. അപ്പൊ എന്താണ്, എ ഫ്രണ്ട് ഇൻ ഡീഡ് ഈസ് എന്താണ്, എ ഫ്രണ്ട് ഇൻ നീഡ് ഈസ് എ ഫ്രണ്ട് ഇൻ ഡീഡ് അല്ലെ. അപ്പൊ എന്താണ്, ആവശ്യ നേരത്ത് കൂടെയുള്ള സുഹൃത്ത് തീർച്ചയായും ഒരു സുഹൃത്താണ് അല്ലെ. അപ്പൊ ആവശ്യത്തിന് സഹായിക്കുന്ന ആളിനെയാണ് നമ്മൾ സുഹൃത്ത് എന്ന് പറയുന്നത് അല്ലെ. അപ്പൊ ഇവിടെയും നമ്മൾ സുഹൃത്തായിട്ട് മാറണം എന്നാണ്. ഭഗവാൻ നമ്മുടെ സുഹൃത്താണ് അല്ലെ. എപ്പോഴും നമുക്ക് ആവശ്യം എന്ന് വെച്ചാൽ അപ്പൊ ഭഗവാൻ ധാമത്തിൽ നിന്ന് നമ്മുടെ അടുത്ത് ഓടിയെത്തുന്നതാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ഭക്തരും അതേപോലെ സഹായിക്കണം എന്നുള്ളതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഭക്തർ തമ്മിലുള്ള ബന്ധം ബുദ്ധിമുട്ടുള്ള സമയത്ത് പരീക്ഷിക്കപ്പെടും.
അപ്പൊ നമ്മൾ ഏതാണ് ഇപ്പൊ ഒരു ഭക്തന് അല്ലെങ്കിൽ ഭക്തയ്ക്ക് എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ നമ്മൾ വേറൊരു ഭക്തനോ ഭക്തയോ സഹായിച്ചില്ല എന്നുണ്ടെങ്കിൽ ഏതാണ് അത് നമ്മൾ ചെയ്യുന്ന ഒരു അതൊരു ഒരു പരീക്ഷയാണ്. അതെ. അപ്പൊ നമ്മൾ അത് ചെയ്യണം എന്നാണ് ഇവിടെ പറയുന്നത്. നമ്മൾ സഹായിച്ചില്ല, സഹായിക്കുന്നു എങ്കിൽ അത് നമ്മൾ ഭഗവാന് ചെയ്യുന്ന ഒരു സേവയാണ്. കാരണം എന്താ, ഭഗവാന്റെ ഭക്തയ്ക്ക് ആവശ്യം വന്നതാണ്. അപ്പൊ അത് എന്ത് ചെയ്യണം, നമ്മൾ ചെയ്യേണ്ട വിധത്തിൽ ഉപയോഗിക്കണം എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. നമുക്ക് ഇവിടെ നിർത്താമോ? ഹരേ കൃഷ്ണ. പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദ കി ജയ. ശ്രീല പ്രഭുപാദ കി ജയ. ഗുരു മഹാരാജ് കി ജയ. ഗിരിധര ശ്രീമദ് ഭാഗവതം കി ജയ. ഭഗവത്ഗീത കി ജയ. ഹരേ കൃഷ്ണ. ഇവര് പ്രേമാനന്ദ